والفوز عند الحساب. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولجميع المؤمنين والمؤمنات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. الحمد لله والصلاة والسلام على خير خلق الله. ഏഴാമത്തെ ദിവസമാണ് നമ്മുടെ പരിപാടിയുടെ മതപ്രസംഗം. ഇത് നമ്മോട് വായന പറയാൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ചത് ബഹുമാനപ്പെട്ട സലീം ഫൈസി ഇർഫാനി അവരായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വന്തം കോളേജിൽ തന്നെ ഒരു പരിപാടികളുണ്ട് വരാൻ സാധിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു വലിയൊരു അതിർപ്പാളത്തിന്റെ ആളുമാണ്. അദ്ദേഹത്തിന്റെ ദീൻ ഇസ്ലാമിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹം അയച്ചിട്ടുള്ള ആളാണ് ബഹുമാനപ്പെട്ട നമുക്കെല്ലാം നിരത്തിന്റെ പരിചയമുള്ള ആളാണ് അബ്ദുൽ അസീസ് അഷ്റഫി പാണത്തൂർ. ഒരു യുവ പണ്ഡിതനാണ്. വളരെയേറെ വിവാഹത്തെല്ലാം തന്റെ കൊണ്ട് അദ്ദേഹം ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ നിലക്കുള്ള വളരെയേറെ ആദരവോടെ ഞാൻ ഈ വേദിക്ക് വേണ്ടി സ്വാഗതം ചെയ്യും. പിന്നീട് നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് സമഞ്ഞാജി അവരുടെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഖത്തീബ് ഉസ്താദ് ഫത്താഹ് അവരെയും ഞാൻ ഈ വേദിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ എന്റെ രണ്ട് ഉസ്താദുമാരാണ്. എന്റെ എന്ന് മാത്രമല്ല ഏകദേശം എന്റെ വയസ്സിലുള്ള എല്ലാവരുടെയും ഉസ്താദ് എന്ന് തന്നെ പറയാം. മദ്രസത്തുൽ ഖുദ്വ 1966 ഇവിടെ തുടങ്ങുന്നത്. ആ തുടങ്ങുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ കാളിയും നമ്മുടെ എല്ലാമായ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർ തന്നെ നേരത്തെ അവരെ കോളേജിൽ പഠിച്ചിരുന്ന PTC ഉസ്താദിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഒരു സഹായകൻ നിലനിൽക്കാൻ ഇവിടെ നിർത്തിയത്. 50 കൊല്ലമായി PTC ഉസ്താദ് നമ്മളായിട്ട് ഞാൻ ആ കൊല്ലം 1ാം ക്ലാസ്സിൽ ചേർന്നതാണ്. ഈ ഇതുവരെ 50 കൊല്ലം 1966 മുതൽ 2019 ഈ ഇത്ര കാലയളവിൽ നമ്മളോടുള്ള ബന്ധം അതും ദീൻ ഇസ്ലാമിന് വേണ്ടി അല്ലാഹു സ്വീകരിക്കട്ടെ. ആ ബന്ധം എന്നും തന്നെ ഈ നമുക്ക് നിലനിർത്താനും സ്വർഗീയ ലോകത്ത് അത് കണ്ട് നശിക്കാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിനും ദീൻ ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ഈ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മദ്രസയിൽ നേരത്തെ സമസ്ത അംഗീകരിച്ചിരുന്നില്ല. സമസ്ത അംഗീകരിച്ചപ്പോൾ 1980 അന്നത്തിന് ശേഷമാണ് 1966 സമസ്തയുടെ എല്ലാ ഭാഗ്യവൃത്തത്തോടുകൂടി എല്ലാ നിലക്കുള്ള ആ സമസ്തയുടെ നിയമം അനുസരിച്ച് മദ്രസ ഉണ്ടാക്കിയത് ആ മദ്രസ ബാധ അതിനെ സഹകരിച്ച് വളരെ മദ്രസത്തിൽ അന്ന് തന്നെ പേര് പോകാനുള്ള ഒരു കാരണമാണ് ബഹുമാനപ്പെട്ട PTC ഉസ്താദും സയ്യിദ് ഉസ്താദും PTC ഉസ്താദ് സദസ്സാദും സയ്യിദ് ഉസ്താദ് അസിസ്റ്റന്റ് സദസ്സുമാരുമായാണ് ഒരു ജോലി ചെയ്തത്. അന്ന് വളരെ മഹത്തായിരുന്ന ഈ കാണുന്ന ഒരു ഭംഗിയെങ്കിലും മാനസികമായി വളരെ അടുപ്പവും ഉസ്താദുമാരും നാട്ടുകാരുമായിട്ട് വളരെയേറെ സംബന്ധമുള്ള ഒരു സമയമായിരുന്നു. PTC ഉസ്താദ് പോയതിനു ശേഷം പിന്നെ കുറെ കാലം സയ്യിദ് ഉസ്താദ് ഈ മദ്രസയിൽ ഖിദ്മത്ത് ചെയ്തു. ആ സമയത്താണ് വിദ്യാർത്ഥി കമ്മിറ്റിയുടെ രൂപീകരിച്ചത്. എല്ലാ നിലക്കും അവർക്ക് ഇന്ന് എന്റെ പ്രായം പോലെ കാണുന്നുണ്ടെങ്കിലും ഇതിനെക്കാട്ട് പോലെ പ്രായം ഉണ്ടാവും. പക്ഷെ ഇന്ന് കാണുമ്പോൾ ഓരോരുത്തരുടെ പ്രായം എനിക്ക് കൂടുതൽ കാണുന്നു. എന്തെങ്കിലും അവർക്ക് ആഗ്രഹത്തില്ല. വളരെ ആഗ്രഹത്തിൽ കുറവുള്ളതുകൂടി ആ
നാട്ടിന്റെ നേരത്തെയുള്ള ഒരു സംബന്ധം പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. വളരെ ബുദ്ധിമുട്ട് വന്നതാണ്. 5-6 മണിക്കൂർ മണ്ണിൽ കഴിയാത്തവർക്ക് പ്രയാണം ചെയ്യുക എന്നത് വളരെ രസമാണ്. അല്ലാഹു തആല അവരുടെ ആയുസ്സിനും ദീർഘിക്കട്ടെ. എല്ലാ അസുഖങ്ങൾക്കും അല്ലാഹു പരിഹാരം കാണട്ടെ. രണ്ടുപേർക്കും PT ഉസ്താദ് സയ്യിദ് അലി ഉസ്താദ് PTC KTC എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഉസ്താദ് മഹാന്മാർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ചെയ്യട്ടെ. അവർക്കുള്ള എല്ലാ നിലക്കുള്ള ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതുപോലെ നമ്മുടെ മദ്രസയിൽ 10-11 കൊല്ലം സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഫറൂഖ് ദാരി ഉസ്താദ് അവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ മുൻ പ്രസിഡന്റായ സാദിഖ് മാസ്റ്ററും വളരെ പ്രയാസത്തിലാണ്, ആശ്വാസത്തിലാണ്. അദ്ദേഹം എല്ലാ ദിവസവും ഇവിടെ വന്ന് മുഖാമിന്റെ തിരിഞ്ഞു പോകലുണ്ട്. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വില്ലക്കുടി സിയാറത്ത് കമ്മിറ്റിന്റെ എല്ലാ ഭാരവാഹികൾക്കും മാധ്യമത്തിലുള്ളവർക്കും പോലീസ് ഇലാഖയിലുള്ളവർക്കും ഇവിടെ സഹകരിച്ചു കൊണ്ടുവരുന്ന എല്ലാവർക്കും, ഈ നാട്ടിന്റെ എല്ലാ സംഘടനകളിലെ നേതാക്കന്മാർക്കും കാര്യകർത്താക്കന്മാർക്കും ഇവിടെ വന്ന മുഴുവനും മോമിനികൾക്കും മോമിനാത്തുകൾക്കും ജമാഅത്തിന്റെ വകയായി എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളോട് രണ്ട് ഉസ്താദുമാരും അല്പനേരം ആശംസ പ്രസംഗിക്കും. അതിനുശേഷം നമ്മുടെ ഉസ്താദ് പ്രസംഗത്തിൽ വന്ന ഉസ്താദ് അസ്റഫി ഉസ്താദ് നമ്മളോട് സംസാരിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹവും ബഹുമാനവുമുള്ള നമ്മുടെ ഇന്നത്തെ വാഴ്ന്നു പറയാൻ വന്ന അബ്ദുൽ അസീസ് ഉസ്താദ് അവരുടെ, ജമാഅത്ത് പ്രസിഡന്റ് ഹുസൈൻ കുഞ്ഞാച്ചി അവരുടെ, സെക്രട്ടറി അബു സാലിഹ് ഹാജി അവരുടെ, ഈ പരിസര പ്രദേശത്ത് ഒരു മദ്രസ രംഗം എങ്ങനെയാണ് കെട്ടിപ്പടുക്കേണ്ടതെന്ന് കെട്ടിപ്പടുത്ത് പഠിപ്പിച്ച PT ഉസ്താദുകളെ, ഈ 11 വർഷത്തോളം ഇവിടെ സദറൻ സേവനം അനുഷ്ഠിച്ച ഉസ്താദ് അവരുടെ, മറ്റ് ജമാഅത്ത് ഭാരവാഹികളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നോട്ടീസിൽ കൊടുത്ത ദിവസത്തിലല്ല ഞങ്ങളോട് എത്തിയെന്ന് PT ഉസ്താദും സയ്യിദ് അലി ഉസ്താദും വരേണ്ടത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഞങ്ങളുടെ ചില സൗകര്യാർത്ഥം നിങ്ങളുമായി ഒന്ന് മുഖം കാണിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഔസാലിയാജി പറഞ്ഞതുപോലെ ആ പഴയ സ്നേഹം ഒന്ന് പുതുക്കുക, എന്നിട്ട് ദ്വാരക്കാൻ വസിയത്ത് ചെയ്യുക. മഹാനായിരിക്കുന്ന ഹുസൈൻ മുസ്ലിയാർ വരെയുള്ള അവരുടെ ഹദ്റത്തിൽ വെച്ച് ഒരു കൂട്ട് സിയാറത്ത് നടത്തുക. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. പടച്ചോൻ കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹ് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ സേവനങ്ങളൊക്കെ അല്ലാഹു കബൂൽ ചെയ്ത് നാം മരിച്ചു പോകുമ്പോൾ ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ അമലായി അല്ലാഹ് സൂക്ഷിക്കുമാറാവട്ടെ. ഇരിയാവപ്പെട്ടിട്ടോ അതല്ല വല്ല ദീപത്തിന് അമീപത്തിൽ പലരും കൊടുത്തിട്ടോ നഷ്ടപ്പെട്ടു പോകുന്ന അമലായി ഇതൊന്നും അല്ലാക്കാതിരിക്കട്ടെ. നമ്മുടെ ആഖിറത്ത് പടച്ച തമ്പുരാൻ നന്നാക്കി തരുമാറാവട്ടെ. ഈ മദ്രസയുടെ കൗണ്ടിൽ അപ്പുറത്ത് കിടക്കുന്നത് ഈ പാവപ്പെട്ടവരെയും PT ഉസ്താദിനൊക്കെ പൂർത്തി വളർത്തിയ പഴയകാല നേതാക്കന്മാരാണ്. അതിന്റെ അപ്പുറം പള്ളി പരിസരത്ത് കിടക്കുന്നത് ഇവിടെ നിന്ന കാലത്തും അല്ലാത്ത കാലത്തും നിങ്ങളെപ്പോലെ അതിലുപരിയായി സ്നേഹം തന്ന് സന്തോഷം തന്ന് ഞങ്ങളെ ആദരിച്ച മഹാന്മാരാണ്.
പടച്ച തമ്പുരാൻ അവർക്കൊക്കെ മാപ്പ് കൊടുക്കുമാറാവട്ടെ, എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുമാറാവട്ടെ, സന്തോഷമുള്ള ഖബറിനെ അവർക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. നമ്മളും എവിടെയാണോ മണ്ണ് വാരിയതെങ്കിൽ അവിടെ ഖബറുണ്ടാവും. ആ ഖബറിലേക്ക് സന്തോഷത്തോടെ ചെല്ലാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അദാബില്ലാത്ത ഖബർ അവർക്കും നമുക്കും നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, ഇവിടെ ഈ വായു സംഘടിപ്പിച്ചത് ഒരൊറ്റ മഹാന്റെ പേരിനെ ആസ്പദമാക്കിയ, എന്തുകൊണ്ട് ആ ഹുസൈൻ മുസ്ലിയാർ വലിയുള്ള മാനവറുകൾക്ക് ഇത്രയും വലിയൊരു പദവി അല്ല കൊടുത്തത് നമുക്കറിയാം. സാധുമാരൊക്കെ പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ അല്ലാഹുവിനെ സ്നേഹിക്കും, അല്ലാഹുവിന് നല്ലപോലെ ഇഖ്ലാസുള്ള അമൽ ചെയ്തു, നല്ല ചര്യ സ്വീകരിച്ച് നടന്നു, മുത്തുനബിനെ നേരെപോലെ തുടർന്നു അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവനായി മാറിക്കഴിഞ്ഞാൽ അള്ളാഹു തആല മലക്കുകളെ വിളിച്ച് പറയും, ഭൂമിയിൽ ഇങ്ങനെ ഒരാളുണ്ട്, നിങ്ങൾ കേട്ടു, അയാളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും സ്നേഹിക്കണം എന്ന് ഞാൻ ഹദീസോദില്ല. അള്ളാഹു തആല പറയാ, മലക്കുകളോട് പറയും, നിങ്ങൾ ഭൂമിയിലുള്ള നിങ്ങളെല്ലാ കൂട്ടത്തിലുള്ള എല്ലാ മലക്കുകളോടും ജിബ്രീൽ ഏൽപ്പിച്ചുകൊണ്ട് ആ മനുഷ്യനെ സ്നേഹിക്കണം എന്ന് പറയുന്നു. പിന്നെ അല്ലാഹു തആല ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ആ മനുഷ്യന് കൊടുക്കും, എല്ലാവർക്കും സ്നേഹമുള്ള ആളായി. നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട ഹുസൈൻ മുസ്ലിയാരുടെ ഖബറിനെടുത്ത് ചെന്നിട്ട് വളരെ ആത്മാർത്ഥമായി ഫാത്തിഹയും ഇഖ്ലാസും ആയത്തിനെ ഓതി സിയാറത്ത് ചെയ്തു വരുന്നു. നിങ്ങളെ കൽബിൽ ഒരു സ്നേഹമുണ്ട്, അല്ലാഹു തആല ആത്മാർത്ഥ സ്നേഹമാക്കി തരുമാറാവട്ടെ. ഏത് മഹാന്മാരുണ്ടോ ആ മഹാന്മാർക്ക് സ്നേഹിക്കാൻ പഠിച്ചോ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ സ്നേഹം അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. നമുക്കറിയാം, ഇതുപോലത്തെ ഒരുപാട് മഹാന്മാരയിക്കുന്ന സമസ്തന്റെ ആലിമീങ്ങളും തങ്ങന്മാരും സദാത്യങ്ങളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊക്കെ ആഖിറമല്ല വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. ദീനി രംഗത്ത് കഠിനാധ്വാനം ചെയ്തവരാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ് ആദ്യകാല സൂത്രധാരകന്മാരിൽപ്പെട്ട അടിത്തറ ഭാഗികളപ്പെട്ട വരക്കൽ മുല്ലക്കോത്തങ്ങൾ ഒരു കഥ പറഞ്ഞു കേട്ടത്. ഓലൊക്കെ മുശാവറക്ക് അങ്ങോട്ട് പോയാൽ 2/4 അങ്ങോട്ട് കൊടുക്കലാണ്. 2/4 സാധനം പാട് കിട്ടും. പള്ളർച്ചി അസുപത്രി കിട്ടിയ 2/4 നന്നാൽ ഇന്ന് 2/4 വിലയില്ല. അങ്ങോട്ട് കൊടുക്കലാണ്, അത് മറിച്ച് ഇങ്ങോട്ടായി. ഇപ്പൊ മുഷാവർക്ക് അങ്ങോട്ട് ചെന്നാൽ അലവൻസ് ഇങ്ങോട്ട്. അന്ന് ചെറിയ പൈസ കൊടുത്തുകൊണ്ട് സമസ്തരെ കെട്ടിപ്പടുത്ത മഹാന്മാരിൽപ്പെട്ട ആളുകളാണ് അബ്ദുൽ ബാരി ഉസ്താദ്, പറവണ്ണ അബ്ദുൽ ഖാദർ ഉസ്താദ്, പറവണ്ണ പതി അബ്ദുൽ ഖാദർ ഉസ്താദ്. ഇങ്ങനത്തെ മഹാന്മാരാണ് ലോകത്തിന് മുമ്പിൽ അവരുടെ പാണ്ഡിത്യത്തെ കാണിച്ചുകൊണ്ട് ഒരു പേടിയുമില്ലാതെ ദീനി പ്രവർത്തനം ചെയ്തവർ. ഞാൻ എന്തിനാ പറയുന്നത്? ആരും ആരെ കണ്ടിട്ടില്ല, ഓർക്കണമെന്ന്. ബഹുമാനപ്പെട്ട വായക്കാട്ട് കണ്ണിത്തുസ്താദിന്റെ ശിഷ്യനാ ഞാനും അവിടെ ഓടിയിട്ടുണ്ട്. കണ്ണിത്തിരത്തിൽ എത്തിയിട്ടില്ല. അതിന് മുമ്പായി ബഹുമാനപ്പെട്ട കുത്തുബി
റബ്ബിറല്ലാഹു മർക്കദുഹു മഹാനവറുകൾ സീമന്ത പുത്രൻ ഇവിടുത്തെ കാലി ശിയത്തുബ്ബ മുസ്ലിയാർ റബ്ബിറല്ലാഹു മർക്കദുഹു മൂപ്പര് ബ്രിട്ടീഷ് ഉസ്താദിനെയും എന്നെയും ഇവിടേക്ക് ഞാൻ ഖാലിസ്ഥാനം ഏറ്റെടുത്ത് രണ്ടാളവിടെ വർക്ക് ചെയ്യണം അവിടെ മദ്രസ കെട്ടിപ്പടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതോടുകൂടി എനിക്ക് ഗണ്യത്തിലെത്തി എത്തിച്ചേരാൻ കഴിഞ്ഞു. ഇവിടെ പിന്നെ അവിടെ വർക്ക് ചെയ്തു. ഇവിടെയാണ് PT അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്. ഞാൻ അദ്ദേഹത്തിന്റെ തോതിലുള്ള പുറത്തു കൊടുക്കുമാറാവട്ടെ, ആഹാരം വെളിച്ചമായി കൊടുക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് അത്രയും നിഷ്കളങ്ക പണ്ഡിതന്മാരൊക്കെ നമ്മുടെ ഇടയിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ ഓർത്തുകൊണ്ടിരിക്കുന്നു. നിഷ്കളങ്ക പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ കണ്ണിസ്തുസ്ഥാന്റെ നിഷ്കളങ്കരാന്ന് പറഞ്ഞാൽ അവിടെ പരിസരക്കാർക്കൊക്കെ അറിയാം. 1 കിലോ പഴം വാങ്ങുകയാണെങ്കിൽ കണ്ണിസ്തുസ്ഥാന വരുന്നെങ്കിൽ പീഡിയക്കാരൊന്നും നോക്കിക്കും. കാരണം അറബിയിലും മൂലമാർക്കൊക്കെ ഈജാബും കാബൂലും ഒക്കെ നിങ്ങൾക്ക് ചെല്ലുന്നത് എനിക്ക് വിറ്റോ ഞാൻ കൊണ്ട് എന്ന് പറയില്ല, ഞാൻ വാങ്ങി എന്ന് പറയല്. അത് കണ്ണി ഒരു കിലോ പഴം വാങ്ങണമെങ്കിൽ വിറ്റോ ഞാൻ കൊണ്ട്. അതുപോലും കിതാബിന്റെ അടിസ്ഥാനത്തിൽ ശറഈയായിട്ട് തന്നെ നടത്തിപ്പോന്ന അദ്ദേഹത്തിന്റെ പേരാണ് റഈസുൽ മുഹഖഖീൻ. മുഹഖഖീങ്ങൾ കണിശമായി തെറ്റാതെ മസ്അല പറയാൻ കഴിവുള്ള പണ്ഡിതൻ. ഒരു കഥ ഞാൻ പറഞ്ഞുതരാം, സമീകരിപ്പിക്കുന്നില്ല, പൊരുത്തപ്പെടണം. ബഹുമാനപ്പെട്ട കണ്ണീസ് നല്ലപോലെ പണിയെടുക്കണം, കൈക്കൂട്ടു നാം മുണ്ടുടുക്കലെങ്കിൽ നമ്മളമായി അവർക്ക് കാണിച്ചില്ല. പൊക്കളിന് മേലെ മുണ്ടാൻ കൊടുത്താൽ നെരിയാൻ്റെ 8 താഴെ വരെ മുണ്ടുണ്ടാവും, അവിടുത്തെ കാണിക്കുക. ഒരു ദിവസം വീട്ടിൽ തെങ്ങിനെ കൊത്തി കളിച്ചുകൊണ്ടിരിക്കുക. തെങ്ങിന്റെ മുരട് തുറക്കുക കണ്ണിയത്ത്. അപ്പൊ 5-6 മൂല്യന്മാർ വന്ന് മൂപ്പര് വ്യാപിട്ട് നോക്കില്ല. ആരാ വന്ന ആരാന്ന് വെച്ചാൽ പേര് പറയണം. പേര് പറഞ്ഞു മുല്യാരാണ്. എന്തിനാ വന്നു ചോദ്യം മസാല. മൂല്യന്മാരതും ഞാനോട് പറഞ്ഞുതരാം. 4-ാം വാല്യം നടുവിന് മറിക്കുക, എന്നിട്ട് 2 കൊല്ലം 3 കള്ളം മറിച്ചാൽ അപ്പുറം കാണാൻ എന്റെ മറുപടി. മൂപ്പരങ്ങനെ കടിച്ചുത്ത പേജമ്പർ ഇല്ല. വാല്യം മറിക്കുക, നടുവിന് മറിക്കുക, 4 കണ്ണം മറിക്കുക, 5-ാമത്തെ പേര് മറിച്ചു വയ്ക്കുക. എവിടുന്ന കൈക്കൂട്ടത്ത തലമുന്തിച്ചാ പറഞ്ഞു. അതാ റഈസുൽ മുഹഖഖീൻ. കണ്ണിച്ചമായി കല്ലിട്ടമായി അനക്കാണ്ടാവും. നമ്മുടെ നാം സ്നേഹിക്കുന്ന നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ് ഖണ്ഡിത് ഉസ്താദ്, ശംസുൽ ഉലമ, അതുപോലെ തങ്ങന്മാരുടെ പാടുണ്ട്. ഇവരൊക്കെ സംവിധാനിച്ച സമസ്തന്റെ മദ്രസയാണ്. ഇവിടെയും നമ്മുടെ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ സീമന്ത പുത്രൻ, അവരുടെ മാതാവ് പരപ്പരങ്ങാടിയാണ്. ആ സിയത്തുബ്ബ മുസ്ലിയാർ വയൽരംഗത്ത് വളരെ ശോഭിച്ച മനുഷ്യൻ. മൂപ്പരോട് വന്നിട്ട് ഒരു മദ്രസക്ക് ആ മദ്രസയാണ് ഇന്നും വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മാതൃകയാക്കി പരിസരത്തെ വരാൻ കഴിഞ്ഞു. തുടക്കത്തിൽ ബഹുമാനപ്പെട്ട അല്ലാഹു തആല അദ്ദേഹത്തിന്റെ സേവനം കബൂലാക്കുമാറാവട്ടെ, ആഖിറം വെളിച്ചമാക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവർക്കൊക്കെ അല്ലാഹു തആല റഹ്മത്തും ബർക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ഓർത്തു പോവുകയാണ്, ഇവിടുത്തെ പഴയകാല ജീവിതങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഈ പരിപാടി പോരാ ഖസാലയിൽ ഒഴിവായി നമ്മൾ സെക്രട്ടറി അബു സാലിയാജി പറഞ്ഞതുപോലെ ഈ മഹല്ലത്തിലുള്ള എല്ലാവരുടേതുമാണ് ഈ മഹൽ, ഈ പള്ളി, ഇവിടുത്തെ മക്ബറകൾ, ഇവിടുത്തെ ഹുസൈൻ മുസ്ലിയാരും നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ബുദ്ധിമുട്ടാവുമ്പോൾ വന്ന് പ്രാർത്ഥിക്കാൻ മാത്രമല്ല, ദുന്യവ്യ കാര്യം മാത്രമല്ല അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കണം. ഉഖ്റവിയ കാര്യങ്ങളും ആദ്യം ആഖിറം, പിന്നെ ദുനിയാവ് വേണം നമുക്കൊക്കെ.
ചോദിച്ചുകൊണ്ട് അവരുമായി സ്നേഹം പങ്കിട്ടുകൊണ്ട് അടുക്കണം. അതിന് എല്ലാ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ അമ്പിയാക്കളും ഇവിടെ പ്രബോധനം ചെയ്തത് ഇൽമാണ്. അവർ ഇഷ്ടപ്പെട്ടത് ഇൽമാണ്. ഇൽമിന്റെ സദസ്സാണ്. നിറഞ്ഞ സദസ്സുകളാണ് അവർക്ക് ഏറ്റവും താല്പര്യം. അതുകൊണ്ട് നമ്മുടെ അമ്പിയാമൃതങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന സമസ്ത നേതാക്കന്മാരായിരിക്കുന്ന മഹാന്മാരെ ആദരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്? ഇവിടെ ദ്വാരക്കുമ്പോൾ തന്നെ എല്ലാവരും സദസ്സ് നിറഞ്ഞ് നല്ല സദസ്സായി കാണിച്ചു കൊടുക്കുക. ദ്വാരത്തിന് കഴിഞ്ഞ് എണീച്ച് പോകുന്നല്ല പറഞ്ഞത്. ദ്വാരത്തിന് കഴിഞ്ഞ് ആകെ 2 മണിക്കൂർ. ആ 2 മണിക്കൂർ നേരം ക്ഷമിച്ചിരിക്കാൻ നമുക്ക് തൗഫീക്ക് വേണം. അതിനൊക്കെ ദ്വാരത കൊണ്ട് നമ്മുടെ സേവനം ഇരുത്തം ഒരു ഇൽമിന്റെ സദസ്സിലാണെന്ന് ഓർമ്മയോട് അത് കബൂലാക്കാൻ പറ്റുന്ന പേടിക്കൊണ്ടും നാം മുന്നോട്ട് പോകണം. എന്നിട്ട് ഈ പരിപാടി വിജയിപ്പിക്കണം. എന്റെ അഭിപ്രായത്തിൽ 10 ബൾബിന് ഒരാളെങ്കിലും ഇവിടെ ഒരുമിച്ച് ഒരുപാട് ബൾബുകളുണ്ട്, ഡെക്കറേഷനുകൾ. അതിനനുസരിച്ച് ആള് വേണമെങ്കിൽ ഒരു 10 ബൾബിന് ഒരാളെങ്കിലും ഇവിടെ ഒരുമിച്ച് കൊള്ളും. ഈ മഹല്ലത്തിൽ ഇത്ര എനിക്കറിയാവുന്ന നല്ലോണം അറിയാം. നമ്മുടെ അറിയാം, സദറുസ്ഥാനം അറിയാം, എല്ലാവർക്കും അറിയാം. ഈ മഹല്ലത്തിൽ ഇത്ര എല്ലാ ആളുകളും ഈ മഹല്ലത്തിലുള്ള ആളുകളുടെ ഒരു 10% ഇവിടെ എത്തിയിട്ടില്ല. കാരണം എത്തേണ്ട ഏതാ 8% എത്തണം. എന്നാൽ ഈ പരിപാടി വിജയിക്കുമെങ്കിലും നമ്മളെ ഒരുമിച്ചുള്ള കൊണ്ടായി അവസാന ദ്വാരതി പിരിയുമ്പോഴൊക്കെ കാര്യം വിജയിക്കും. എന്നാൽ അത് പോരാ. ഒന്നുകൂടി മുന്നോട്ട് വന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിച്ചെടുക്കാൻ സദസ്സ് നിറച്ചുകൊണ്ട് ദ്വാരക്ക് ഉത്തരം കിട്ടുന്ന മഹാന്മാർ ഒരുമിച്ചുകൂടുന്ന സദസ്സാക്കി മാറ്റാൻ നാം ശ്രമിക്കണം. 40 ആളുകൾ എന്റെ ഉമ്മത്തികൾ ഒരുമിച്ച് കൂടിയാൽ അതിലൊരാളുടെ ദ്വാരങ്ങളുടെ കബൂലാക്കും എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ അവരുകൾ പറഞ്ഞ വാക്ക് നിങ്ങളിലേക്ക് എടുത്തു തന്നുകൊണ്ട് ഞാൻ ഉറപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ സ്നേഹിതന്മാരെ, എന്റെ സുഹൃത്തുക്കളെ, എന്റെ ശിഷ്യഗണങ്ങളെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങള് ഓരോ കൊല്ലം കൂടുമ്പോൾ ഇവിടെ വരും കാണും. അത് പോരാ, നിങ്ങളെപ്പോഴും ഉസ്താദുമാർക്ക് വേണ്ടി ദ്വാരക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ഓർത്തുകൊണ്ട് ദ്വാ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിട്ടുണ്ട്. എന്റെ ഈ ചെറിയ പ്രഭാഷണം ഞാൻ നിർത്തുകയാണ്. പടച്ച റബ്ബേ, ഈ വരവും പോക്കും ഇരുത്തവും കേൾക്കലും ഞങ്ങളെ മക്കളെ നല്ല പുണ്യകരമായി കബൂലാക്കണേ തമ്പുരാനെ. ഞങ്ങൾ മരണപ്പെട്ടു പോയിരിക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, കുടുംബങ്ങള്, ഉസ്താദുമാര്, ഞങ്ങൾ ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ പള്ളിയുടെ പരിസരത്തിന് ഇവിടെയുമുണ്ട്. അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരെ കബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കാൻ തമ്പുരാനെ. ഈ നിമിഷത്തിൽ അവരാരെങ്കിലും കബറിൽ വല്ല അദാബ് ഉണ്ടെങ്കിൽ പടച്ചോനെ ഇതിൽ ഉയർത്തിക്കളയനെ തമ്പുരാനെ. റാഹത്ത് ഇറക്കി കൊടുക്കണം തമ്പുരാൻ. നീ പൊറുക്കാത്ത വല്ല തെറ്റും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ അവർക്കെല്ലാം ഇത് പുറത്തു കൊടുക്കണം തമ്പുരാൻ. മാപ്പ് കൊടുത്ത് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ദുആ കബൂലാക്കണം. അല്ലാഹു സ്വല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദനാ മുഹമ്മദിൻ വഅലൈഹി വസല്ലം അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്പനേരം ആശംസ ഭാഷണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട PTC ഉസ്താദ് അവറുകളെ വളരെ ആദരവോടെ വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി വസയ്യിദനാ വമൗലാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ബഹുമാന്യരായ അഷ്റഫ് ഉസ്താദ്, നമ്മുടെ നാട്ടിലെ ഖതീബും ഉസ്താദും, മദ്രസ സദർ, മുഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ, നാട്ടുകാർ, ആശംസാ പ്രസംഗങ്ങൾ ഇങ്ങനെ തുടരുമ്പോൾ നമുക്ക് കാര്യമായി വാഴ്ന്നു പറഞ്ഞു തരാൻ ഇവിടെ എത്തിയ അഷ്റഫ് ഉസ്താദിന്റെ വാഴ്ന്നു കുറഞ്ഞു പോകും എന്ന് വിചാരിച്ച് ഞാൻ കൂട്ടിൽ സംസാരിക്കുന്നില്ല. നേരത്തെ സൈദാലി മുസ്ലിയാർ പറഞ്ഞ മാതിരി കൊല്ലത്തിലൊരിക്കലും ഈ പ്രദേശവുമായി ഒന്ന് ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ഈ ചെയ്യുന്നത്.
പഴയ കാലത്ത് അത് ഓർമ്മ വെക്കാൻ ഒരു സന്ദർഭം മാത്രം. നേരത്തെ പറഞ്ഞ മാതിരി ഈ പള്ളിയുടെ ചുറ്റും മൺമറഞ്ഞു കിടക്കുന്ന മഹാന്മാർ, നിഷ്കളങ്കരും ശുദ്ധരുമായ കാരണവന്മാർ, അവരെയൊക്കെ ഓർക്കുവാൻ ഒരു അവസരമാണ്. ഞങ്ങൾ ഇവിടെ ജോലി ചെയ്തതിന്റെ ശേഷം എത്രയോ ഉസ്താദന്മാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്. എന്നാലും വർഷത്തിലൊരിക്കൽ ഇങ്ങനെയൊരു അവസരത്തിൽ ഞങ്ങളെ ക്ഷണിക്കുകയും വളരെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന് വന്നു പോകുകയും ചെയ്യുന്നത് വർഷങ്ങളായി. 1966 ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഗുരുനാഥൻ CH അബ്ദുറഹിമാൻ മുസ്ലിയാർ, അല്ലാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ആമീൻ. ഇവിടെ ദീനിന്റെ ഒരു വിളക്ക്, ഒരു പ്രകാശത്തിന് കുറ്റിയടിക്കുകയുണ്ടായി. അതാണ് മദ്രസത്തുൽ ഖുത്ബിയ്യ. അന്ന് മുതൽക്ക് തന്നെ ഞങ്ങൾ ഇവിടെ അധ്യാപകരായി. ഓത്തുപള്ളി മാത്രമായിരുന്ന ഇവിടെ ഒരു മദ്രസ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ഈ നാട്ടിലുള്ള കുറെ ആളുകൾ ആ സ്ഥാപനത്തിൽ പഠിച്ച് വളരാൻ സാഹചര്യമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു ഗുരു ശിഷ്യ ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. ഞാനിവിടെ നിന്ന് അന്ന് 1972-78 ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയതുകൊണ്ട് മാത്രമാണ് അന്ന് ഇവിടുന്ന് പോയത്. അല്ലാതെ ഈ നാട്ടിലുള്ള ആളുകൾ നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ പോറ്റിയ ആളുകളാണ്. വെള്ളം തന്നും ഭക്ഷ്യ തന്നും എല്ലാം സഹകരിച്ച് വളർത്തിയ ആ സ്നേഹമാണ് യഥാർത്ഥത്തിൽ ഇന്നും കാണുന്നത്. ബഹുമാനപ്പെട്ട ഹുസൈൻ മുസ്ലിയാർ, ആ ഹുസൈൻ മുസ്ലിയാർ വലിയ അവരുടെ അവരുടെ കൂട്ടുസിയാറത്ത് ഒരു വർഷത്തിലുണ്ടാവും. അവരാണ് യഥാർത്ഥത്തിൽ ഈ പള്ളിയും സ്ഥാപനവും ഇപ്പോൾ നടത്തുന്നവർ എന്ന് തന്നെ പറയാം. ലോകത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പള്ളികളും നടത്തുന്നത് മിക്കവാറും ഔലിയാക്കന്മാരാണ്, സാലിഹ്യങ്ങളാണ്. അവരുടെ മക്കളുടെയും മഖാമും ഉള്ള സ്ഥലത്തെല്ലാം തന്നെ വെളിച്ച പ്രകാശവും ഉണ്ടാകും. ഇവിടെയും ഹുസൈൻ മുസ്ലിയാരാണ് ഈ നാട്ടിലെ ഇപ്പോഴത്തെ നമ്മുടെ വെളിച്ചം വീശിക്കൊണ്ടേയിരിക്കുന്നത്. അന്നത്തെക്കാൾ ഉപരി നാട് എത്ര വികസിച്ചു. ഓടിട്ട പള്ളിയിൽ നിന്നും വാർപ്പും വിശാലമായ പള്ളിയായി, ചെത്തിത്തേക്കാത്ത മദ്രസയിൽ നിന്നും വാർത്ത് വളരെ വിശാലമായ എന്നല്ല മദ്രസ ഉണ്ടായി. ചെത്തിത്തേക്കാത്ത ഒരു മദ്രസയിലായിരുന്നു ഞങ്ങൾ കിടക്കുകയും ഉറങ്ങുകയും ചെയ്തിരുന്നത്. അവിടുന്നൊക്കെ അല്ലാഹു ഈ നാട്ടിൽ ബർക്കത്ത് വർഷിപ്പിച്ചു. മഹാന്മാരുടെ ബർക്കത്ത്. പഴയ ആളുകൾ ഇല്ലാതായിരുന്ന മദ്രസത്തുൽ ഹിദായ എന്ന പേരിൽ അവർ നടത്തിയ ദർസുണ്ടായിരുന്നു. ആ ദർസിൽ പഠിച്ച എത്രയോ മഹാന്മാർ ഇന്നും മൺമറഞ്ഞു കിടക്കുന്നുണ്ട്. എത്രയോ പണ്ഡിതന്മാർ ഇവിടുന്ന് വാർത്തുവിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ് നമ്മളെ വഴികാട്ടികൾ എന്ന് നാം മനസ്സിലാക്കണം. നാം ഇപ്പോൾ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടി ദുനിയാവിൽ ജീവിക്കുന്നെങ്കിലും നമുക്ക് നാളെ ആഖിറത്തിൽ വിജയം കിട്ടണം. അതിനുവേണ്ടിയാണ് നാം ജീവിക്കുന്നത്. ഈ ജീവിതത്തിന്റെ അപ്പുറത്ത് മറ്റൊരു ജീവിതമുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ചത് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കായെ പർവ്വതത്തിന്റെ മുകളിൽ കയറി ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാട്ടുകാരെ ഈ എല്ലാവരും വരിയെന്ന് വിളിച്ച് എല്ലാവരും വന്നപ്പോൾ എന്ന് പറഞ്ഞ ആയത്തിറങ്ങിയപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് എല്ലാരോടും പറഞ്ഞു, അല്ലയോ ആളുകളെ, ഈ മലയുടെ അപ്പുറത്ത് ഒരു പട്ടാളം വന്നിരിക്കുന്നു, ഒരു സായുധ സേന വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ
ആളുകൾ പറഞ്ഞു അത് ഞങ്ങൾ വിശ്വസിക്കും, ഞങ്ങൾ അതിൽ സജ്ജരാകും, അവരെ നേരിടാൻ ഞങ്ങൾ തയ്യാറാവും എന്ന് പറഞ്ഞ അവർ അവരോട് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ല, ഈ ലോകത്തിനപ്പുറം ഒരു മറുലോകമുണ്ട്, ഈ ഭൗതികമായ ജീവിതത്തിനപ്പുറം ഒരു പാരത്രിക ലോകമുണ്ട്, അതിൽ നിങ്ങൾ വിശ്വസിക്കണം. അള്ളാഹു ഏകനാണ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ എപ്പോഴും മറുവശമുണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെ മൺമറഞ്ഞു കിടക്കുന്ന ആളുകളൊക്കെ തന്നെ, മൺമറഞ്ഞു പോയ ആളുകളൊക്കെ തന്നെ ഒരു നാൾ എഴുന്നേൽക്കും. യാ വൈലനാ മം ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. യാസീനിൽ അല്ലാഹു പറയുന്നു, ഈ ഖബർസ്ഥാനുകളിൽ നിന്നൊക്കെ തന്നെ, ലോകത്തെല്ലാ ഖബർസ്ഥാനുകളിൽ നിന്നും ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ മഹ്ശറായിലേക്ക് ഖബറിൽ നിന്ന് പൊടി തട്ടി ജീവിച്ച് പുറത്തിറങ്ങുന്ന ആളുകൾ തമ്മിൽ പറയും യാ വൈലനാ മം ബഅസനാ, അല്ലയോ ദത്തമേ, അല്ലയോ ഖേദമേ, അല്ലയോ സങ്കടം, ഞങ്ങൾ ആരാണ് ഉണർത്തിയിരിക്കുന്നത്? മിൻ മർഖദിനാ, ഞങ്ങളുടെ ഖബറിൽ നിന്നും ഞങ്ങൾ ഉണർത്തേൽപ്പിച്ചിരിക്കുന്ന ആദാ എന്ന് തമ്മിൽ പറഞ്ഞിട്ട് അവസാനം സമ്മതിക്കുകയാണ്. വസദഖൽ മുർസലൂൻ, പ്രവാചകന്മാരും പറഞ്ഞത് സത്യമാണ്. ഇവിടെ മറുലോകമുണ്ട്, പാരത്രിക ലോകമുണ്ട്, അവിടേക്കാണ് ജീവിച്ചു പോകേണ്ടത് എന്ന് മുസ്ലിങ്ങൾ പറഞ്ഞത് സത്യമായി. അപ്പോൾ ബോധ്യം വരും. ഇപ്പോൾ നമുക്ക് ബോധ്യം വരുന്നില്ല. സഹോദരന്മാരെ, നമ്മൾ കൂട്ടത്തിൽ എത്ര ആൾ മരിച്ചുപോയി? ഈ അടുത്ത് അബൂബക്കർക്ക് മരിച്ചുപോയി, അങ്ങനെ എത്ര ആളുകൾ മരിച്ചുപോയി. ഈ പ്രദേശത്ത് പള്ളിയുടെ മഹല്ല് ജമാഅത്തിന്റെ പ്രധാന കക്ഷിയായിരുന്ന മമ്മിനി ഹാജി കഴിഞ്ഞ ഞങ്ങൾ ഇവിടെ വന്നു പോയതിന്റെ ശേഷം ഞങ്ങൾ അസുഖം കാണാൻ പോയി, അസുഖം കാണാൻ വീട്ടിൽ പോയി സന്ദർശിച്ചു പോയി. അദ്ദേഹം മരിച്ചുപോയി, മമ്മിനി ഹാജി മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. അങ്ങനെ എത്ര ആളുകൾ നമ്മോട് ഇവിടെ പറഞ്ഞു പോയി. പോയവരൊക്കെ പോയി, നമ്മൾ ഇപ്പോഴും ബാക്കിയാണ്. എല്ലാവരും പോയതിന്റെ പിന്നാലെ പോകേണ്ടവരാണ് നാം എന്ന ധാരണ നമുക്കുണ്ടാവണം സഹോദരന്മാരെ. ഈ ആളുകൾ ഔലിയാക്കന്മാർ പറയുന്നത് ഖുസൂറൻ ആലിയാതി സകന്നാ ഫിൽ മസാജിദി വസ്സവായ, മണിമാളികകളിലും മണിമന്ദിരങ്ങളിലും വളരെ ഉയർന്ന് ജീവിക്കുന്ന സ്വർഗീയ ജീവിതത്തിൽ കഴിയുന്ന മനുഷ്യന്മാരെ, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നെങ്കിൽ, നിങ്ങൾ മണിമാളികളിൽ ജീവിക്കുന്നുവെങ്കിൽ, സുഖ സൗകര്യത്തോടെ താമസിക്കുന്നെങ്കിൽ, ഞങ്ങൾ ആ സന്ദർഭത്തിലൊക്കെ താമസിക്കുന്നത് പള്ളിയുടെ മൂലകളിലാണ്. മസാജിദ് വസ്സവായ, പള്ളികളിലും കാടിന്റെ മൂലകളിലുമാണ് ഞാൻ. എന്നാൽ മറുവശത്തെ ജീവിതം അവിടെ നമ്മൾ ഒന്നായിട്ട് എത്തുമ്പോൾ നമുക്ക് അവിടെ കാണാം ആരാണ് അവിടെ വിജയിക്കുന്നതെന്ന് നമുക്ക് അവിടെ തന്നെ കാണാമെന്ന് ഔലിയാക്കന്മാർ പറഞ്ഞു. അവിടെ വെച്ച് ആർക്കാണ് അല്ലാഹുവിന്റെ സമ്മാനം കിട്ടുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സഹോദരന്മാരെ, ഞാൻ നീട്ടുന്നില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഈ ലോകത്തിന്റെ അപ്പുറം മറ്റൊരു ലോകമുണ്ട്, അവിടേക്കാണ് നമ്മുടെ ജീവിതം മുഴുവൻ ഉള്ളത്. ഇവിടെ വെച്ച് ജീവിക്കുന്ന നല്ല സൽക്കർമ്മങ്ങൾ മാത്രമാണ് നമ്മൾ ഉണ്ടാവുന്നത്, നല്ല അമലുകളാണ് നമുക്കുണ്ടാവുന്നത്. ഹൃദയശുദ്ധിയോടെ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഇബാദത്തുകളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നത്, ദുആകളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നത്, നമ്മൾ സാലിഹായ സദഖകളാണ് നമുക്ക് ഉപകാരപ്രദമാകുന്നത്, സാലിഹായ സന്താനങ്ങളുമാണ് നമുക്ക് ഉപകാരപ്രദമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ സാലിഹായ മക്കളാക്കാൻ, നാട്ടിൽ സാലിഹ്യങ്ങളെ വളർത്താൻ നാം ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സന്ദർഭം നീട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ കണ്ടതിൽ ഇനി അടുത്ത കൊല്ലം അല്ലാഹു ഇപ്പോൾ തന്നെ നമ്മളെ പാർട്സുകളൊക്കെ ഇങ്ങനെ കേട് വന്നുകൊടുക്കല്ലേ. ഓരോ പാർട്സുകളും നിങ്ങൾ നോക്കി, നമ്മളെ കണ്ണ്, നമ്മളെ കാത്, നമ്മളെ കാല്, നമ്മളെ കൈ, നമ്മളെ ചെവിട്, ഓരോ പഴയ ആരോഗ്യതയില്ല. ഞാനൊക്കെ അവിടെ വരുന്ന കാലത്ത് എന്റെ ഇവിടെ ആളുകൾക്ക് പറയും, അവിടെയൊക്കെ ഒഴുകിയുന്ന ഒരു പുഴയിലൂടെ, ഒരു തോടിലൂടെ പച്ചവെള്ളത്തിൽ നീന്തി കുളിച്ച് കളിക്കുന്ന സമയത്ത് നല്ല ആരോഗ്യമുള്ള 1966-68 കാലഘട്ടത്തിൽ ആളുകൾ എന്ത് നീ പച്ചവെള്ളത്തിൽ കുളിക്കുന്നു, നീന്തുന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇന്ന് പച്ചവെള്ളം തൊടാൻ പറ്റാത്തൊരവസ്ഥയായി. കാലങ്ങൾ കഴിയുമ്പോൾ പാർശ്വ
പാർട്സുകളൊക്കെ കേടുവന്ന് എല്ലാ പാർട്സുകളും നമ്മുടെ ശരീരത്തിൽ നാം ജീവിക്കുന്ന നാം ഭക്ഷിക്കുന്ന വാദനം രക്തമായി മലമായി മൂത്രമായി അല്ലാഹു പുറത്തേക്ക് ആ ഉപയോഗിക്കുന്ന അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യം നല്ല രക്തം നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം ആ ആരോഗ്യത്തോടെ ജീവിക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും ഓരോ അവയവം പഴയതാവുകയാണ്. കാല് മുമ്പത്തെ മാതിരി കാലിനോട് നടക്കാൻ പറ്റില്ല. മുമ്പത്തെ മാതിരി കാലിന് മുട്ട് വേദന. മുമ്പത്തെ മാതിരി അതൊന്നും നടക്കുന്നില്ല, കാണുന്നില്ല, കൈയില്ല, ചെവിടില്ല. അങ്ങനെ ഓരോ ദിവസം ഈ രാത്രികളും പകലും ഇങ്ങനെ മാറി വരുമ്പോൾ ഓരോ ദിവസവും ആയുഷ് നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നാം മരണത്തിലേക്ക് അടുക്കുകയും ആഖിറത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. അവിടെ നാം നന്നായി തീരണം. അവിടെ നാം ശുദ്ധന്മാരായി തീരണം. ഐക്യവും യോജിപ്പും സൗഹൃദവും നമ്മൾ ഉണ്ടാവണം. ഒറ്റക്കൊറ്റായി മുസൽമാൻ ജീവിക്കണം. മുത്തലാഖിന്റെ പ്രശ്നവും ബാക്കി എല്ലാ പ്രശ്നവും ഇന്ത്യ രാജ്യത്തെ മുസൽമാന്റെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം എപ്പോഴും സൗഹൃദമായി യോജിപ്പോടെ ഒറ്റക്കെട്ടായി സമന്വയമായി ജീവിക്കണമെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآله الفائزين وأصحابه العادلين. يا عدتي عند كل شدتي ويا غياثي عند كل كربتي ويا مجيبي عند كل دعوتي ويا رجاعي حين تنقطع حيلتي. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. لا حول ولا قوة إلا بالله العلي العظيم. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلولا فضل الله عليكم ورحمته لكنتم من الخاسرين.
صدق الله العلي العظيم. قال سيدنا وحبيبنا وشفيعنا ومحبوبنا ومعشوقنا محمد صلى الله عليه وسلم. من عرف نفسه فقد عرف ربه ولوجهه من وجهه قمر ولعينه من عينه كهل परवरना चिराग है बुलबुल को फुल बस सिद्दीक रज़ियल्लाहु अन्हु के लिए खुदा का रसूलुल्लाह बस खुदा का रसूलुल्लाह बस खुदा का रसूलुल्लाह बस वअलमू या उम्मत मुहम्मद. ഏറ്റവും സ്നേഹവും ആദരവുമുള്ള ഈ മഹനീയമായ കിന്നിയ ഉറൂസ് പരിപാടിയുടെ ഇന്നത്തെ ദിവസം ഈ മഹത്തായ സദസ്സിൽ വളരെ പ്രശോഭിതരായിട്ടുള്ള ഈ മഹല്ലിന്റെ പ്രഗൽഭനായ ഖതീബ്, സർവാത്മകമായ പുരോഗതിക്ക് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാനപ്പെട്ട ഫത്താഹ് ഫൈസി അവർകൾ, എനിക്ക് മുമ്പ് ഈ സദസ്സ് ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണം ചെയ്ത പ്രിയങ്കരരായ വന്ധ്യരായ രണ്ട് ഉസ്താദുമാർ, അല്ലാഹു ദീർഘായുസ്സ് നൽകട്ടെ. ഞാൻ ചിന്തിക്കുന്നത്, കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞാലും ഒരു അറ്റാച്ച്മെന്റ്, ഒരു മാനസികമായ ബന്ധം ജനങ്ങളുമായി ഒരു താല്ലുക്ക് ഉണ്ടാക്കുക എന്നുള്ളത് അത് സത്യവിശ്വാസിയുടെ ലക്ഷണമാണ്. കാരണം ഈ നാട്ടിൽ ചൈതന്യത്തിന്റെ, ഈ നാടിനെ ആത്മീയതയുടെ വിഹായുസിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞു, വന്യരായ ഗുരുവര്യന്മാരാണെന്ന് പറയുമ്പോൾ സ്നേഹത്തിന്റെ ഉന്നതമായ വഴിയിലേക്ക് കൈപിടിച്ച് വളരെ ആത്മാർത്ഥമായി, നമുക്കറിയാം ആധുനിക സംവിധാനങ്ങളില്ലാത്തൊരു കാലഘട്ടത്തിൽ, ആധുനിക വാഹനങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് കേരളത്തിലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു തരാൻ വന്ന രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാർ. അവര് പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഓരോ വർഷവും ഇതുപോലെ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ജോലി ചെയ്ത സ്ഥലത്ത് വീണ്ടും തിരിച്ചെത്തുക എന്ന് പറയുന്നത് ആത്മീയമായ ബന്ധത്തിന്റെ ഒരു പൊരുളാണ്. അല്ലാഹുവേ, നീ ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഉറൂസ് പരിപാടിയിൽ എന്നെ ക്ഷണിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അന്നൊരു രോഗം പിടിപെട്ട് ഒരുപാട് വാളുകൾ ക്യാൻസൽ ചെയ്ത കൂട്ടത്തിൽ ഇവിടുത്തെ വാളും ക്യാൻസൽ ചെയ്തു. ഇന്ന് ഒരു വഫിയ കോളേജിന്റെ ഒരു മീറ്റിംഗ് നടക്കേണ്ട ഒരു സമയമാണ്. നേരമാണ് ഉസ്താദ് ബന്ധപ്പെട്ട് ഇങ്ങനെ സംഭവം പറഞ്ഞത്. പിന്നെ നേരത്തെ വന്ന സ്ഥലവും സുഹൃത്തുക്കൾ വിളിക്കും, വരാതിരിക്കാൻ കഴിയില്ല. ഇതിന്റെ 1-2 ദിവസം മുമ്പ് എനിക്കിവിടെ പൊയ്യത്തുവയലിൽ പ്രഭാഷണം ഉണ്ടായിരുന്നു, പരിസരത്തും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രഭാഷണം നടത്തുന്ന എന്റെ സുഹൃത്തും കൂടെ ഞങ്ങൾ ജോലി ചെയ്തിരുന്ന ആറങ്ങാടിയിൽ സലീം ഫൈസി ഇർഫാനി, അല്ലാഹു സുന്നത്ത് ജമാഅത്ത് അതിന്റെ ആശയങ്ങൾ പറഞ്ഞുകൊടുത്ത്
ഹിദായത്ത് നൽകാനുള്ളൊരു സബബാക്കി അള്ളാഹു മാറ്റട്ടെ. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ്സ് നൽകട്ടെ. നേരത്തെ ഇവിടെ പറഞ്ഞു സുന്നത്ത് ജമാഅത്ത് എന്ന വിഷയം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചില വിഷയങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ പ്രഭാഷണം നടത്തും. അല്ലാഹുവേ, നിന്നെ ഓർക്കുന്നൊരു മനസ്സ് നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഇന്ന് നമുക്ക് കൂടി. സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് ഇഖ്ലാസും ഈമാനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ മേൽ പിറകെ ഒരു കാലം വരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. യഖറഊനൽ ഖുർആൻ വയുസല്ലൂന ഫിൽ മസ്ജിദി, അവർ ഖുർആൻ പാരായണം ചെയ്യുകയും പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയും ചെയ്യും. വലൈസ ഫീഹിം ഈമാൻ, അവർക്ക് വിശ്വാസമുണ്ടാകില്ല എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇന്ന് വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനധികം പറയുന്നു, പരസ്യമായി അല്ലാഹുവിന്റെ ദീന് പറഞ്ഞ് അവസാനം നിരീശ്വരവാദത്തിന്റെ യുക്തിവാദത്തിന്റെ സംഘടനകളിൽ പോലും മെമ്പർമാരായി ജീവിക്കുന്നവരുണ്ട്. നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈമാനിനെയാണ്. നമുക്കറിയാം, വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട നമ്മുടെ ഹൃദയത്തിൽ കിടക്കുന്ന രൂഢമൂലമായ വിശ്വാസത്തിന് ഭംഗം വരുന്ന വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം. നമ്മെ സൃഷ്ടിച്ച അള്ളാഹു ഇന്ന് ലോകത്തിൽ ഒരുപാട് അത്ഭുതങ്ങളെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുകയാണ്. നാസയുടെ കോടികൾ മുടക്കി നമുക്കറിയാം, ഏറ്റവും വലിയ ശാസ്ത്രാലയം എന്ന് പറയുന്ന അമേരിക്കക്കാർ കോടികൾ മുടക്കി തീറ്റിപ്പോറ്റുന്ന ശാസ്ത്രാലയത്തിന്റെ പേരാണ് പെന്റഗൺ ശാസ്ത്രാലയം. ആ പെന്റഗൺ ശാസ്ത്രാലയത്തിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്ന അത്ഭുതങ്ങളിലേക്ക് കണ്ണും നട്ടുകൊണ്ട് മനുഷ്യൻ അന്താളിച്ചു പോകുമ്പോ, ഈ നാസയുടെ ശാസ്ത്രജ്ഞന്മാർക്ക് ജീവൻ നൽകിയ സർവശക്തനായ അല്ലാഹുവിനെ കുറിച്ച് എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? ചൊവ്വ എന്ന ഗ്രഹത്തിലേക്ക് പാത്ത് പൈൻഡർ എന്ന പേടകത്തെ കൊണ്ടുപോയി അത്ഭുതം സൃഷ്ടിച്ചു എന്ന് ശാസ്ത്രം പറയുമ്പോൾ, ശാസ്ത്രത്തിന്റെ അത്ഭുതങ്ങളിലേക്ക് എത്തി നോക്കുന്ന ആധുനിക മനുഷ്യ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇയാൻ വിൽമുട്ടെന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ക്ലോണിങ്ങിലൂടെ മനുഷ്യന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ, ക്ലോണിങ്ങിലൂടെ മനുഷ്യരെ സൃഷ്ടിക്കുമെന്ന് വെല്ലുവിളിക്കുമ്പോ, ഇയാൻ വിൽമുട്ടെന്ന് പറയുന്ന ശാസ്ത്രജ്ഞനെ സൃഷ്ടിച്ച അല്ലാഹുവിനെ കുറിച്ച് എന്തുകൊണ്ട് നാം ചിന്തിക്കുന്നില്ല? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കണം. ക്ലോണിങ്ങിലൂടെ മനുഷ്യനെ സൃഷ്ടിക്കുമെന്ന് പറയുമ്പോൾ ഈ ബീജത്തുള്ളിക്ക് ജീവൻ നൽകിയതാരാ? നമ്മൾ ആലോചിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയില്ല, പ്രവാചകരെ കുറിച്ചുള്ള ചിന്തയില്ല, മരിക്കണോന്ന ചിന്തയില്ല, ഖബറിൽ കിടക്കണോന്ന ചിന്തയില്ല, എന്റെ കണ്ണടഞ്ഞു പോകുമെന്ന ചിന്തയില്ല. അതുകൊണ്ട് ശരിക്കും ഒരാൾ റബ്ബിനെ കുറിച്ച്, ആകാശത്തെ കുറിച്ച്, ഭൂമിയെ കുറിച്ച് ചിന്തിച്ചാൽ, പർവ്വതങ്ങളെ കുറിച്ച് ചിന്തിച്ചാലൊക്കെ അവന്റെ മനസ്സിൽ ഈമാൻ കൂടും. നിങ്ങൾക്കറിയില്ലേ, പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്കറിയാം, നാം എപ്പോഴും ചുമാക്ക് കേൾക്കുന്നതാണ്. നമ്മോട് അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഖുർആനിലൂടെ അല്ലാഹു ചോദിക്കുന്നു, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? എങ്ങനെയാണ് ഒട്ടകത്തെ സൃഷ്ടിക്കപ്പെട്ടത്? ഒട്ടകത്തിലൂടെ നിന്റെ വിശ്വാസത്തെ തജ്ദീദ് ചെയ്യാൻ, ഒട്ടകത്തിലൂടെ നിന്റെ വിശ്വാസത്തെ പുതുക്കാൻ, നിന്റെ ഈമാനിനെ നിലനിർത്താനാണ് അല്ലാഹു ഖുർആനിലൂടെ പറയുന്നത്. ആനയെ എന്തുകൊങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് എന്തുകൊണ്ട് അല്ലാഹു ഖുർആനിലൂടെ ചോദിച്ചില്ല? ഒട്ടകത്തിന് എത്ര വലിയ പ്രത്യേകത!
ഒട്ടകത്തിന് പ്രത്യേകതയുണ്ട്. എന്താണ് ഒട്ടകത്തിന്റെ പ്രത്യേകത എന്നറിയുമോ? ഒരു 6 മാസക്കാലം ഒട്ടകത്തിന് മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ പകുതി വഴിയിൽ വെച്ച് വെള്ളം കുടിക്കേണ്ടി വരില്ല. ഒട്ടകത്തിന് ക്ഷീണം പിടിക്കില്ല. കാരണം ഒട്ടകത്തിന്റെ ശരീരത്തിൽ അല്ലാഹു 2 ടാങ്കിയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഒന്ന് വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ടാങ്കി ഒട്ടകത്തിന്റെ വയറ്റിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കണം. നമ്മളൊരു വണ്ടി എടുത്തിട്ട് ഒരു 600 കിലോമീറ്റർ യാത്ര ചെയ്യുന്നു എന്ന് സങ്കല്പിക്കാം. നമുക്കറിയാം, നമ്മുടെ വണ്ടി റിസർവ് കാണിക്കും. അടുത്ത പമ്പുകളിലേക്ക് എത്തിയാൽ എണ്ണയടിക്കണമെന്ന് നമ്മുടെ വാണവണ്ടി നമുക്ക് സിഗ്നൽ നൽകുകയാണ്. പക്ഷെ അല്ലാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലുള്ള വാഹനമാണ് ഒട്ടകം. ആ ഒട്ടകത്തിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രത്യേകമായ അറകളും ഒട്ടകത്തിന്. അല്ലാഹു ഖുർആനിലൂടെ ചോദിച്ചു, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ആ ഒട്ടകത്തിലൂടെ അല്ലാഹു മനുഷ്യന്റെ ഈമാൻ വർദ്ധിപ്പിച്ചു തരിക. നമ്മൾ ചിന്തിക്കണം, എങ്ങനെ ഒട്ടകത്തെ സൃഷ്ടിച്ചു, എന്തിനാണ് അല്ലാഹു ഖുർആനിൽ അങ്ങനെ പറഞ്ഞത്? أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت. ആകാശത്തിന് എങ്ങനെയാണ് ഉയർത്തപ്പെട്ടത്? ഖുർആൻ ചോദിക്കുകയാണ്. ഇന്ന് വരെ വെറുതെ ഒന്നിരുന്നിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? പടച്ചവനെ, ആരാണ് ഈ ആകാശത്തിനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്? തൂണുകളില്ല. എവിടെയെങ്കിലും തൂണുണ്ടോ? എങ്ങനെ ആകാശം നിൽക്കുന്നു? നമുക്കറിയാം, ഈ സ്റ്റേജ് 2 പില്ലർ ഉണ്ട്, ഇല്ലേ? നല്ല സ്ട്രെങ്ത് ഉണ്ട് ബാക്കിൽ. ഇതൊന്നും ഇല്ലാതെ ഈ കാണുന്ന, ഈ മുകളിൽ കാണുന്ന ഈ വാർപ്പൊന്ന് നിൽക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എങ്ങനെ നിൽക്കും? തൂണുകളില്ലാതെ ആകാശത്തെ പിടിച്ചു നിർത്തുന്നതിന്റെ പിന്നിലൊരു ശക്തിയുണ്ടെന്ന് ചിന്തിക്കാൻ ആധുനിക നൂറ്റാണ്ടിലെ മുസ്ലിമേ, നിന്റെ ചിന്ത നീ ഒന്ന് ഉണർത്തുമോ? أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت. വല്ലാത്ത അത്ഭുത. ചിന്തിക്കണം. നമുക്ക് ചിന്തിക്കാൻ എവിടെ സമയമുള്ളത്? 6 മണിക്കൂർ ഫേസ്ബുക്കിന്റെയും 6 മണിക്കൂർ വാട്സാപ്പിന്റെയും പിറകിലോടുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ട്രോള് കിട്ടുമ്പോ അത് ഫോർവേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒന്ന് റബ്ബിനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ളൊരു സമയം നമ്മുടെ ജീവിതത്തിൽ നാം എടുത്തു വെച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കുക. എങ്ങനെയാണ്? അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഖുർആനിലൂടെ അല്ലാഹ് പറഞ്ഞത്, അഫലാ തഅഖിലൂൻ. ചിന്തിക്കുന്നില്ലേ? أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت. പർവ്വതങ്ങളെ എങ്ങനെയാണ് നാട്ടപ്പെട്ടതെന്ന് ഖുർആൻ ചോദിക്കുകയാണ്. പർവ്വതങ്ങളെ എങ്ങനെ നാട്ടപ്പെട്ടത്? ഈ പർവ്വതത്തെ കുറിച്ച് മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത്, വൽ ജിബാല ഔതാദ. പർവ്വതത്തെ ആണിയാക്കി തന്നിട്ടില്ലേ? എന്താണ് ഈ പർവ്വതം എന്ന് പറയുന്നത്? വല്ലാത്ത അത്ഭുതമല്ലേ? പർവ്വതം ആണിയാണ് സഹോദരങ്ങളെ. ഈ ഭൂമിയെ പിടിച്ചു നിർത്തുന്നത് പർവ്വതമാണ്. ഈ ഭൂമി വൈബ്രേഷനായിരുന്നു, കുലുങ്ങുന്ന ഭൂമിയായിരുന്നു. കുലുങ്ങുന്ന ഭൂമിയെ ഭൂമിയുടെ സ്ട്രെങ്ത്തിന് വേണ്ടി, ഭൂമിയുടെ പവറിന് വേണ്ടി, ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലാഹു സൃഷ്ടിച്ച പച്ചപ്പുൽകിയ പുണ്യ സൈഹിതങ്ങളെ നാം കാണുന്നില്ലേ? പർവ്വതത്തിനെ എങ്ങനെയാണ് പർവ്വതത്തെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത്? ഇതിലൂടെ മനുഷ്യന്റെ ഉറങ്ങിക്കിടക്കുന്ന ചിന്താശ്രേണികളെ തട്ടിയുണർത്തുകയാണ് ഖുർആൻ. നമ്മൾ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
എങ്ങനെ ഒരാൾക്ക് നിരീശ്വരവാദിയാകാൻ കഴിയും? എങ്ങനെ ഒരാൾക്ക് യുക്തിവാദിയാകാൻ കഴിയും? സഹോദരങ്ങളെ, ഇങ്ങനെ ഓരോ കാര്യവും അല്ലാഹു ഖുർആനിലൂടെ നമ്മോട് ചോദിക്കുകയാണ്. എന്നിട്ട് അവന്റെ വിശ്വാസത്തെ ദൃഢീകരിക്കുന്ന ഖുർആൻ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസാണല്ലോ, മൻ അറഫ നഫ്സഹു ഫഖദ അറഫ റബ്ബാ. മൻ അറഫ നഫ്സഹു, ഒരുത്തനവന്റെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞാൽ ഫഖദ അറഫ റബ്ബഹു, അവന്റെ റബ്ബിനെ കുറിച്ച് അറിഞ്ഞു എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ശരീരത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് നിരീശ്വരവാദമല്ല, യുക്തിവാദമല്ല. ഇതെന്തൊരത്ഭുതമാണ് റബ്ബേ! ആകാശം അത്ഭുതമാണ്, പർവ്വതം അത്ഭുതമാണ്, ഭൂമി അത്ഭുതമാണ്, കടൽ അത്ഭുതമാണ്, കാറ്റ് അത്ഭുതമാണ്, വായു അത്ഭുതമാണ്. ഇന്നും മനുഷ്യന്റെ കണ്ണിൽ എത്തിപ്പെടാത്ത എന്തൊക്കെ അത്ഭുതങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ടെന്ന് നാം ചിന്തിക്കണം. വല്ലാത്ത അത്ഭുതമാണ്. ഈ ഭൂമിയിലൂടെ മനുഷ്യൻ അല്ലാഹുവിനെ കണ്ടെത്താൻ, ആകാശത്തിലൂടെ അല്ലാഹുവിനെ കണ്ടെത്താൻ, പർവ്വതങ്ങളിലൂടെ അല്ലാഹുവിനെ കണ്ടെത്താൻ, കടലിലൂടെ അല്ലാഹുവിനെ കണ്ടെത്താൻ, കരയിലൂടെ അല്ലാഹുവിനെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാ. ആരെങ്കിലും അവന്റെ ശരീരത്തെ അറിഞ്ഞാൽ അല്ലാഹുവിനെ കുറിച്ച് അറിഞ്ഞു എന്ന് കാരുണ്യത്തിന്റെ കേദാരമേ നബി മുഹമ്മദ് മുസ്തഫ. എന്താ ശരീരത്തിലൂടെ കുറിച്ച് അള്ളാഹിനെ കുറിച്ച് അറിയാനുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടതുണ്ട്, നാം ആലോചിക്കേണ്ടതുണ്ട്, അറിയാനുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് അറിയാനുണ്ട് ശരീരത്തിലൂടെ. എങ്ങനെയാണ് ഈ മനുഷ്യനുണ്ടായതെന്നൊന്ന് ചിന്തിക്കുമോ? എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്? നിന്റെ കണ്ണ്, നിന്റെ മൂക്ക്, നിന്റെ കാത്, നിന്റെ തലമുടി, നിന്റെ വിരലുകൾ, അസ്ഥികൾ എല്ലാം ഉണ്ടായത് ഒരു തുള്ളി ഇന്ദ്രിയത്തിൽ നിന്നാണ്. ഒരു തുള്ളി ഇന്ദ്രിയത്തിൽ നിന്നാണ്. കണ്ടാൽ അറക്കും വെറുപ്പും തോന്നുന്ന ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്നാണ് സുന്ദരിയായ മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത്. എന്തൊരു അത്ഭുതമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്! എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത അത്ഭുതമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. 10 ഗാലൻ വെള്ളവും 7 ബാർ സോപ്പുകൾക്ക് ആവശ്യമായ കൊഴുപ്പും 9000 പെൻസിലുകൾക്കുള്ളിലെ കാർബണും 2200 തീപ്പെട്ടിക്കോലുകളിൽ ഫോസ്ഫറസും സാമാന്യം വലിയൊരു ആണിയിലെ ഇരുമ്പും ഒരു കോഴിക്കോട് വെള്ളയടിക്കാൻ ആവശ്യമായ ചുണ്ണാമ്പും അല്പം സൾഫറും മഗ്നീഷ്യവുമെല്ലാം ശരിയായ അനുപാതത്തിൽ കൂട്ടിച്ചേർത്താൽ മനുഷ്യ ശരീരമായെന്ന് ഹാവാർഡിന്റെ സാമാന്യം ദീർഘമായ ഒരു കവിതയിൽ നിന്ന് തത്വശാസ്ത്രജ്ഞനായ CM ചോട് ഓടിരിക്കുകയാണ്. 10 ഗാലൻ വെള്ളം എന്റെ സഹോദരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മനുഷ്യന്റെ രൂപങ്ങളെ മെഴുകുതിരി കൊണ്ട് മനുഷ്യരൂപം ഉണ്ടാക്കിയിട്ടില്ലേ? ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ വകയില്ലാതെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ പാവങ്ങൾ കുഴഞ്ഞു മരിക്കുന്നതല്ലേ 3000 കോടി രൂപ ചെലവഴിച്ചിട്ട് ഇന്ത്യയുടെ മുറ്റത്ത് പ്രതിമയുണ്ടാക്കിയത്. 3000 കോടി രൂപ ചെലവഴിച്ച് ഉണ്ടാക്കിയ പ്രതിമയ്ക്ക് ജീവൻ നൽകാൻ ആർക്ക് കഴിയും? ഇന്ത്യൻ ഗവൺമെന്റിന് കഴിയോ? ഉണ്ടാക്കിയ പ്രതിമയുടെ മുകളിൽ കാക്കകൾക്ക് കാട്ടിക്കാൻ മാത്രം ഉപകാരമുണ്ടെന്നല്ലാതെ എന്ത് ഉപകാരമാണ് മറ്റുള്ളത്? 3000 കോടി രൂപ ചെലവാക്കി ഉണ്ടാക്കിയ പ്രതിമക്ക് ജീവൻ നൽകാൻ പറ്റുമോ? അതിനെ സംസാരിപ്പിക്കാൻ പറ്റുമോ? അതിന് ബുദ്ധി നൽകാൻ പറ്റുമോ? ഇല്ല. ഇവിടെയാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോലങ്ങൾ ഉണ്ടാക്കാം, പക്ഷേ ജീവൻ അല്ലാഹു നൽകണം.
വല്ലാത്ത അത്ഭുതമാണ്. എന്താണ് ജീവൻ എന്ന് പറഞ്ഞാൽ, എന്താണ് ആത്മാവെന്ന് പറഞ്ഞാൽ? അതേ ചോദിച്ചില്ലേ, ജൂതന്മാര് വന്നിട്ട് ചോദിച്ചില്ലേ എന്താണ് ആത്മാവെന്ന് പറഞ്ഞു തരുമോ? ആത്മാവെന്ന് പറഞ്ഞാൽ, റൂഹെന്ന് പറഞ്ഞാൽ എന്തെന്ന് പറഞ്ഞു തരുമോ? അന്നേരമാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞത്, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. അത് അല്ലാഹുവിന്റെ കൽപ്പനയിൽപ്പെട്ടതാണ് ആത്മാവ് എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, വല്ലാത്ത അത്ഭുതമാണ്. ആരാണ് മനുഷ്യന് ജീവൻ നൽകിയത്? ആരാണ് മനുഷ്യന് ജീവൻ നൽകിയത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കണം. വല്ലാത്ത അത്ഭുതമാണ് മനുഷ്യനെന്ന് പറയുന്നത്. ഈ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് നിന്റെ അഴകാർന്ന മുടിയുണ്ടായത്, നിന്റെ കണ്ണുണ്ടായത്, ചുണ്ടുണ്ടായത്, മൂക്കുണ്ടായത്. എന്തൊക്കെ അത്ഭുതമാണ് മനുഷ്യ ശരീരത്തിനകത്ത് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, ഈ തലമുടിക്കെങ്ങാനും അല്ലാഹു വേദന നൽകിയിരുന്നുവെങ്കിൽ, നല്ല സുന്ദരമായ തലമുടി വാരാനുള്ള കഴിവല്ല നൽകിയില്ലേ? ഈ തലമുടി ജനിക്കുമ്പോ തന്നെ തലമുടിക്ക് വേദനയുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതേ സമയത്ത് തലമുടി പിടിച്ചു പറിക്കാൻ പറ്റൂല, വേദന വരും. കാരണം എന്താ? ഇത് പിടിച്ചു പറിച്ചു കളയേണ്ട സാധനം അല്ല, അതുകൊണ്ടാ വേദന. പക്ഷേ ഒരു മനുഷ്യന്റെ മുടി മുറിക്കുന്ന സമയത്ത് വേദന ഉണ്ടാകുന്നത് ഒന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കി. എന്തായിരിക്കും മനുഷ്യന്റെ അവസ്ഥ? നഖം നീണ്ടുപോകുന്നു. ഈ നീണ്ടുപോകുന്ന നഖത്തിന് വേദനയുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മുറിക്കാൻ പറ്റും. ഇവിടെയാണ് അല്ലാഹുവിനെ കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. രണ്ട് കാത് തന്ന അല്ലാഹു ഒന്ന് ചിന്തിക്കുമോ? ഇത് റബ്ബിനെ ചിന്തിക്കാനുള്ള സദസ്സാണ്. എന്തൊക്കെ ചിന്തിച്ച് കടന്നു വന്നു. വാബീല രാഷ്ട്രീയത്തെ കുറിച്ച് ചിന്തിച്ചവനെ, അടുത്ത പാർലമെന്റിനെ കുറിച്ച് ചിന്തിച്ചവനെ, നിയമസഭയെ കുറിച്ച് ചിന്തിച്ചവനെ, എല്ലാം നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് ചിന്തിച്ചു, വീട്ടുകാര്യം ചിന്തിച്ചു, കുടുംബകാര്യം ചിന്തിച്ചു, വരാൻ പോകുന്ന യാത്രയെ കുറിച്ച്, കല്യാണത്തിനെ കുറിച്ച്, എല്ലാ ചിന്തകളും നമ്മളിലേക്ക് കടന്നു വരുമ്പോ സർവശക്തനായ അല്ലാഹുവിനെ കുറിച്ച് ഒരു നിമിഷം, ഈ 24 മണിക്കൂറിൽ നിന്ന് ഒരു നിമിഷം അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് തഫക്കുറു സഅ ഖൈറും മിൻ ഇബാദത്തി ഒരൽപ്പ സമയം അല്ലാഹുവിനെ ഓർക്കല് 1 വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഖൈറാണെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ഒരൽപ്പസമയം അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് 1 വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും കൂലിയാണ്. ചിന്തിക്കാനുള്ള സദസ്സാക്കി മാറ്റണേ അല്ലാഹ്. നിന്നെ ഓർക്കാതെ എന്ത് ജീവിതമാണ്, നിന്നെ പറയാതെ എന്ത് ജീവിതമാണ്. ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്നപ്പോ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടത്. ഒന്നോർത്ത് നോക്കണേ സഹോദരങ്ങളെ. 2 മൂക്ക്, വായു കടത്താനും വായു വിടാനും ശ്വാസത്തിന്റെ സഹോദരങ്ങളെ ശ്വസിക്കാൻ അല്ലാഹു 2 മൂക്കിന് ഓൾസ് നൽകി. ഇതെങ്ങാനും ഇവിടെ അടഞ്ഞു പോയെങ്കിൽ മനുഷ്യന്റെ അവസ്ഥ എന്താ? എന്തേ ചിന്തിക്കാത്തത് അല്ലാഹുവിനെ കുറിച്ച്? 2 കാത്. എന്തിനാണ് ഈ കാതിന് അല്ലാഹു 2 വളയം നൽകിയത്? എന്തിനാ? മനുഷ്യന് കേൾക്കാൻ 2 ഓൾസ് പോലെ. എന്തിനാണ് ഇങ്ങനെ വളച്ചു വെച്ചത്? എന്തിനാണ് വളച്ചു വെച്ചതെന്നറിയുമോ? മനുഷ്യന്മാരെല്ലാവരും സംസാരിക്കുമ്പോ ഈ സദസ്സിൽ വെച്ച് 100 പേരെന്നോട് സംസാരിച്ചാൽ ഓരോരുത്തരുടെയും സംസാരം വ്യക്തമായി കേൾക്കാൻ അല്ലാഹു സംവിധാനിച്ച കാതാണ് ഇങ്ങനെ വളഞ്ഞത്. അല്ലേ? നമ്മള് കാത് കേൾക്കുന്ന കുറച്ച് കുറഞ്ഞാൽ ഒന്ന് ശബ്ദ മലീകരണം ഉണ്ടായ നമ്മളെന്താ അല്ലേ, നമ്മളിങ്ങനെ ആക്കൂലേ? ഇങ്ങനെ ആക്കും കേൾക്കാൻ വേണ്ടിട്ട്. ഒന്ന് വളഞ്ഞു വെക്കുകയാണ് നമ്മുടെ കൈ. അല്ലാഹു നൽകിയ സംവിധാനമാണിത്. അലം നജ്അൽ ലഹു ഐനൈൻ. നാം
രണ്ട് കണ്ണ് നൽകിയില്ലേ? അല്ലാഹു ചോദിക്കുകയാണ്, ഈ കണ്ണുണ്ടായത് കണ്ടാൽ അറപ്പ് തോന്നുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. ശുക്ലം എന്നൊക്കെ പറയുന്ന, ബീജം എന്നൊക്കെ പറയുന്ന ഈ ശുക്ലത്തിൽ നിന്ന് ബീജവും മണ്ഡവും തമ്മിൽ സമ്മിശ്രിതമായ കഥകൾ പറയുമ്പോൾ, ഒരു കുട്ടിന്റെ കഥ പറയുമ്പോൾ, 1-ാം മാസത്തെ ഗർഭിണി, 2-ാം മാസത്തെ ഗർഭിണി, 9.5 മാസക്കാലം ഈ വയറ്റിനകത്ത് സംരക്ഷിച്ച അല്ലാഹുവിനെ കുറിച്ച് എന്തേ നമ്മളൊന്ന് ചിന്തിക്കാത്തത്? ചിന്തിക്കുമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? കണ്ണ് വല്ലാത്ത അത്ഭുതമാണ്. എന്ത് സുന്ദരായിട്ടാണ് അല്ലാഹു ഈ കണ്ണ് കീറിത്തന്നത്. ജനിക്കുമ്പോ ഇങ്ങനെ തന്നെ മൂടിയിരുന്നെങ്കിൽ എന്താ അവസ്ഥ? ഡോക്ടർ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്തു മാറ്റിയതല്ല. ഈ ദുന്യാവിലേക്ക് വരുമ്പോൾ തന്നെ ഒരു കലാകാരനെക്കാളും ഒരു ശില്പിയെക്കാളും ഏറ്റവും നല്ല കലാകാരനായ അല്ലാഹു വരച്ചു വെച്ച കണ്ണിന്റെ ആകൃതി ഒന്ന് നോക്കണേ പ്രിയപ്പെട്ടവരെ. എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു തൊലി മുറിച്ചു തന്നത്. വെറുതെയല്ല ഖുർആനിലൂടെ പറഞ്ഞത്. നാം കണ്ണ് നൽകിയിട്ടില്ലേ? മാത്രമല്ല, നിങ്ങൾക്കൊന്ന് ഉറക്കു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ഈ കണ്ണിനെ സംരക്ഷിക്കുന്ന 2 പോളയുണ്ടല്ലോ. കണ്ണിന്റെ സംരക്ഷണത്തിന് അല്ലാഹു നൽകിയ 2 പോളയുണ്ടല്ലോ. ഇത് നമ്മൾ അറിയാതെ ഓട്ടോമാറ്റിക്കലായി കൊണ്ട് അടയുകയാണ്. ഉറക്കു വന്നാ മതി. കടയിലെ ഷട്ടർ നമ്മൾ താത്തിട്ട് വന്നത്. കട അടക്കേണ്ട 10 മണിക്കാണ്. 10 മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഷട്ടർ താവൂല. 2 കൈയും പിടിച്ച് താത്തിട്ട് വരികയാണ്. പക്ഷേ നിന്റെ ശരീരത്തിന്റെ വിശ്രമ സമയമെത്തുമ്പോ അല്ലാഹു നിന്റെ കണ്ണിലൂടെ സിഗ്നൽ നൽകുകയാണ്. അറിയാതെ കണ്ണടഞ്ഞു പോകുന്നു. ഒരു പത്രം വായിക്കുമ്പോൾ എത്ര പ്രാവശ്യമാണ് കണ്ണ് ഡിമ്മാകുന്നത് അല്ലേ? ഒരു ദിവസം നിങ്ങളുടെ കണ്ണ് എത്ര പ്രാവശ്യം തുറയുകയും അടയുകയും ചെയ്യുന്നു? എന്താണിത്? കണ്ണിന്റെ എക്സർസൈസ് ആണത്. അല്ലാഹു നൽകുന്ന കണ്ണിന്റെ വിശ്രമമാണ്. ഒരു ദിവസം നമ്മൾ ശരിക്കും ഉറങ്ങിയാൽ പിറ്റത്തെ അവസ്ഥ നമ്മള്. എന്റെ സഹോദരങ്ങളെ, അല്ലാഹു തആല ഉറക്കിനെ നമുക്ക് വിശ്രമമാക്കി തന്നില്ലേ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കണ്ണ് വല്ലാത്ത അത്ഭുതമാണ്. ലോകത്തെ അത്ഭുത ക്യാമറകളിൽ ഏറ്റവും വലിയ ക്യാമറയാണ് കണ്ണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരാളെ നോക്കിയാൽ എത്ര പെട്ടെന്ന് ഈ കണ്ണിന്റെ ക്യാമറ, എത്ര പെട്ടെന്ന് നിങ്ങളുടെ രൂപം എന്റെ ഹൃദയത്തിലേക്ക് ഫീഡ് ചെയ്തു വെച്ചു നിമിഷ നേരം കൊണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെട്ട ഈ ഉസ്താദുമാര് ഇനി മറ്റൊരു സമയത്ത് കാണുമ്പോ, അല്ലെങ്കിൽ അവരെ കുറിച്ച് പറയുമ്പോ, എന്റെ കൽഭാകുന്ന ക്യാമറ തുറന്നിട്ട് അവരുടെ സൂറത്ത്, അവരുടെ രൂപം, അവരുടെ ഫോട്ടോ എന്റെ മനസ്സിൽ കടന്നു വരികയാണ്. വല്ലാത്തൊരു അത്ഭുതമാണ്. എങ്ങനെയുണ്ടായി? ഒരേ ഒരു ഇന്ദ്രിയത്തുള്ളി, പിടിച്ചാൽ പറ്റിപ്പോകുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ഒരു മനുഷ്യന്റെ കണ്ണിനെ കുറിച്ച് ചിന്തിച്ചാൽ അവന് നിരീശ്വരവാദിയാകാൻ കഴിയില്ല. ചിന്തിക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പല്ലുകൾ, സുന്ദരമായ പല്ലുകൾ അടിക്കടിയായി സഫായി നിർത്തി തന്ന ദുന്യാവിലേക്ക് കടന്നു വന്നപ്പോ പല്ലില്ല. അതിന്റെ പല്ലില്ലാത്തത് ദുന്യാവിലേക്ക് ആര് കടന്നു വന്ന ഉടനെ ഫാസ്റ്റ് ഫുഡിലേക്കൊന്നും പോവില്ല. കാരണം നടക്കാനുള്ള ശേഷിയില്ല. അവന് ഫാസ്റ്റ് ഫുഡല്ല ആവശ്യം, പൊരിച്ച കോഴിയൊന്നുമല്ല ആവശ്യം. പിന്നെയോ ഉമ്മയുടെ അമൃത കുംഭങ്ങളിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന അമ്മിഞ്ഞിപ്പാലാണ് ഒരു കുഞ്ഞിന് വേണ്ടത്. അതുകൊണ്ട് അല്ലാഹു ജനിച്ചപ്പോ പല്ല് തന്നിട്ടില്ല. നീ ഭക്ഷണം കഴിക്കേണ്ട പ്രായമാകുമ്പോൾ, പുഞ്ചിരിക്കുമ്പോൾ പാൽ പല്ല് കാണിച്ച് പുഞ്ചിരിക്കുകയാണ് മക്കൾ. ആരാണ് ഈ പല്ല് നൽകിയതെന്ന് ചിന്തിച്ചു നോക്കണം. സുന്ദരമായ പല്ല്, മൂർച്ചയുള്ള പല്ല് ആരാണ് നിനക്ക് നൽകിയത്? എന്തൊരു സംവിധാനമാണ്! ഈ കാണുന്ന മൈക്ക്, ഈ കാണുന്ന സ്റ്റാൻഡ് വെറുതെ ഉണ്ടായതാണോ? നമുക്കറിയാം ഇതിനൊരു ഉടമസ്ഥനുണ്ട്. ഇതുണ്ടാക്കിയ ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു ഇത് ഉണ്ടാക്കിയ ഒരാളുണ്ട്. സഹോദരങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ലോകമുണ്ടാക്കിയ അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കണേ. അതിനപ്പുറം ചിന്തിക്കാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. കാരണം ഒരാൾ ബസ്സിന് കാത്തിരിക്കുകയാണ്.
അപ്പൊ ബസ്സിന് കാത്തപ്പോ അവസാനത്തെ ബസ് 10:30 മണിക്കെന്ന് പറഞ്ഞു. അവസാനത്തെ ബസ് 10:30 മണി. ഒരാൾ ചോദിച്ചു, ഒരു യാത്രക്കാരൻ ബസ് കാത്തുക, ബസ് ഇനി എപ്പോഴാ ബസ് ഉള്ളത്? അവസാനത്തെ ബസ് 10:30 എന്ന്. പിന്നെ അതിനെപ്പുറം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് അദ്ദേഹം. അയാൾ ചോദിക്കുകയാണ് ഈ പറഞ്ഞയാളോട്, എന്താ അവസാനത്തെ ബസ് 10:30 എന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ബസ്? അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ബസ് ചോദിക്കുന്നത്? അർത്ഥശൂന്യാണ്. എന്നതുപോലെ അതിനപ്പുറം ചിന്തിക്കാൻ അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടില്ല. നമുക്ക് അത്രമാത്രമാണ് ബുദ്ധി നൽകിയിട്ടുള്ളത്. സഹോദരങ്ങളെ ചിന്തിക്കണം. ഇത് വല്ലാത്ത അത്ഭുതമാണ്, വല്ലാത്ത അത്ഭുതമാണ്. നിന്റെ പല്ലുകൾ എന്റെ സഹോദരങ്ങളെ ദുനിയാവിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയം വരും ഉമ്മയുടെ മാറിടത്തിലുണ്ടായത് ചുവന്ന ചോരകളായിരുന്നു. ഉമ്മയുടെ മാറിടത്തിലുണ്ടായത് ചുവന്ന ചോരകളായിരുന്നു. പക്ഷേ നിന്നെ ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു അയച്ചപ്പോ ഉമ്മയുടെ ഈ മാറിടത്തിൽ ആരാണ് ഓൾസുണ്ടാക്കി തന്നത്? യാ അല്ലാഹ്. വളരെ പ്രത്യേകമായി മുലപ്പാൽ മാത്രം പുറത്തു വരുന്ന നിലയിൽ ഒരു സൂചിയുടെ ഓൾസ് പോലെ ഉമ്മയുടെ മാറിടത്തിൽ ഒരു കുഞ്ഞിന് കുടിക്കാൻ പാകമായ നിലയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരാണ് ഇങ്ങനെ ഉണ്ടാക്കി തന്നതെന്നറിയുമോ? ആരാണ് ഉമ്മയുടെ മുലപ്പാലിൽ ഉമ്മയുടെ മാറിടത്തിൽ ഒരു സൂചി പോലും കുത്താതെ നമ്മൾ ഈ ദുനിയാവിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ ഓൾസ് ഉണ്ടാക്കി തന്നതാരാ? എന്നിട്ട് നീ കുടിച്ചതെന്തെന്നറിയുമോ? ക്ഷീരോത്പാദനമല്ല, ഒരു മിൽമ ബൂത്തി ഏജന്റ് വന്നിട്ട് കട തുടങ്ങിയതല്ല. പിന്നെയോ പ്രസവിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ എന്റെ ഉമ്മയുടെ മാറിടത്തിലുള്ള ചുവന്ന ചോരയുണ്ടല്ലോ, ആ ചോരയെ വെളുത്ത മധുരമാർന്ന ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ അന്നജം കിട്ടുന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്കുമോ? ആരാണ് ഈ മുലപ്പാല് നൽകിയത്? മധുരമാർന്ന മുലപ്പാല് നൽകിയത് എന്തൊരു അത്ഭുതമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തൊരു അത്ഭുതമാണ്. ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുമോ? ഒന്ന് ആലോചിച്ചു നോക്കുമോ? വല്ലാത്ത അത്ഭുതമാണ്. എന്നിട്ട് ആ മുലപ്പാലാണ് നീ കുടിക്കുന്നത്. ദുനിയാവിലേക്ക് കടന്നു വരുമ്പോഴേക്ക് ചോരയെ മധുരമാർന്ന പാലാക്കിയ അല്ലാഹുവിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ നമുക്ക് സമയമുണ്ടോ? എന്നെ സൃഷ്ടിച്ച അല്ലാഹ് എന്തൊരു അത്ഭുതമാണ് അല്ലാഹ്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞില്ല, ലം യകുൻ തുഫതം മിൻ മനിയ്യുംന, അവൻ സ്രവിക്കപ്പെടുന്ന സുന്നത്തിൽ നിന്നുള്ള ഒരു കണമായിരുന്നില്ലേ എന്ന് അല്ലാഹു ചോദിക്കുന്നു. വൃഷ്ണങ്ങളിൽ ഉൽപാദിക്കപ്പെടുന്ന പുംബീജമുണ്ടല്ലോ, പുംബീജങ്ങള് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്ലേഷ്മ ഗ്രന്ഥികളിലും പോസ്ട്രേറ്റ് ഗ്രന്ഥികളിലും ഉൽപാദിക്കപ്പെടുന്ന സ്രാവങ്ങളുമായി ചേർന്നുണ്ടാകുന്ന ശുക്ലം പുറത്തു പോകുന്നത് മൂത്രനാളിയിലൂടെയാണ്. അല്ലാത്ത അത്ഭുതം. പുരുഷനും സ്ത്രീയും ലൈംഗികപരമായി ബന്ധപ്പെടുമ്പോൾ വൈകാരികതയുണ്ടാകും. ആ വൈകാരികത ഉണ്ടാകുമ്പോൾ പോസ്ട്രേറ്റ് ഗ്രന്ഥികളിലാണ് ശുക്ലം. പോസ്ട്രേറ്റ് ഗ്രന്ഥികളിൽ ഇൻഫെക്ഷൻ വന്നു പോയാൽ ശുക്ലത്തിന്റെ അണുക്കൾ കുറഞ്ഞു പോകുമത്രേ. ചിന്തിക്കണം. ഈ പോസ്ട്രേറ്റ് ഗ്രന്ഥികളിൽ നിന്ന് ഉൽപാദിക്കപ്പെടുന്ന സ്രവങ്ങളുമായി ചേർന്നുണ്ടാകുന്ന ശുക്ലം, ഈ ശുക്ലം ഇതിലൂടെ വരുന്നത് പുരുഷ ലിംഗത്തിലൂടെ, മൂത്രമൊഴിക്കുന്ന ലിംഗത്തിലൂടെയാണ്. പക്ഷേ ശാസ്ത്രം പറയുകയാണ്, മൂത്രവും ഈ ബീജവും തമ്മിൽ സമ്മിശ്രിതമായാൽ കുട്ടികൾ ഉണ്ടാകില്ല. കാരണം ശുക്ലത്തിന്റെ അണുക്കളെ മൂത്രത്തിൽ അണുക്കൾ നശിപ്പിച്ചു കളയും. പക്ഷെ രണ്ടും വരുന്നത് ഒരേ ഒരു ഓൾസിലൂടെ.
പുറത്തെത്തുമ്പോൾ ഒരു ഹോൾസാണ്, പക്ഷെ രണ്ടിന് രണ്ട് ഹോൾസുകൾ, രണ്ട് നരമ്പുകളുണ്ട്. അതുകൊണ്ടാണ് വികാരമുണ്ടാകുമ്പോൾ മനുഷ്യന്റെ ലിംഗം തടിച്ചു പോകുന്നത്. തടിച്ച് സമ്മർദ്ദമുണ്ടാക്കി മൂത്രത്തിന്റെ അംശങ്ങൾ പുരളാതെ പെണ്ണിന്റെ ഗർഭാശയത്തിലേക്ക് ആരാണ് ഈ ബീജത്തുള്ളി എത്തിച്ചത്? പടച്ചവനെ കുറിച്ചൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. സദസ്സിൽ വെച്ച് വല്ലാത്ത അത്ഭുതമാണ് സഹോദരങ്ങളെ. എന്നിട്ടോ എവിടത്തേക്കാണിത് പോകുന്നത്? 8 സെന്റിമീറ്റർ നീളവും 6 സെന്റിമീറ്റർ വീതിയും 4 സെന്റിമീറ്റർ ഘനമുള്ള ഗർഭാശയത്തിൽ പോയിട്ട് ഒരേ ഒരു അണുവാണ് പ്രിയപ്പെട്ട സഹോദരങ്ങള് പെണ്ണിന്റെ ഗർഭാശയത്തിലേക്ക് എത്തുന്നത്. എന്നിട്ട് ഗർഭാശയത്തിന്റെ ഭിത്തികളെ അല്ലാഹു അടക്കുകയാണ്. പിറകിലോടിയ ഒരുപാട് ബീജാണുക്കളൊക്കെ ഇടക്ക് തളർന്ന് വമ്പിച്ച ഓട്ടാൻ, ഇടക്ക് തളർന്ന് വീണ് ചത്തുപോയി. ആര് ഗർഭാശയത്തിന്റെ വാതിലടച്ചു. ഭയങ്കരം ഫലമുള്ള ഒന്നാണ് പെണ്ണിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തി എന്ന് പറയുന്നത്. ഇവിടെ വെച്ചാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. കണ്ണുകൾ ഉണ്ടാകുന്നത്, മൂക്കുകൾ ഉണ്ടാകുന്നത്, പൊക്കിളുകൾ ഉണ്ടാകുന്നത്, ലിംഗങ്ങൾ ഉണ്ടാകുന്നത്, വാരിയെല്ലുകൾ ഉണ്ടാകുന്നത്. മനുഷ്യന്റെ എല്ലുകൾ 350. ജനിക്കുമ്പോൾ നട്ടെല്ല് 33 എല്ലുകൾ ഒന്നിന് മുകളിലായി. 6 എന്റെ സഹോദരങ്ങളെ 300 എല്ല് 350, 33 നട്ടെല്ലുകളാണ്. 660 പേശികളുമായി പുറത്തേക്ക് വരുന്ന മനുഷ്യനാകെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച സാധനം. ആകെ ഈ മനുഷ്യൻ ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് വലിയ കല്ല്. നമ്മളൊരു വീട് കിട്ടുമ്പോൾ എന്തൊക്കെ വേണം? കല്ല് വേണം, സിമന്റ് വേണം, അല്ലേ? എന്തൊക്കെ വേണം? ഒരു മനുഷ്യ രൂപം ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ട്? ഒരേ ഒരു ഇന്ദ്രിയത്തുള്ളി, ഒരേ ഒരു ഇന്ദ്രിയത്തുള്ളി കണ്ടാൽ മനുഷ്യന്റെ കണ്ണുകൾ പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അത്ഭുതകരമായ 2.5 കിലോ ഉള്ള ഒരു കുഞ്ഞ് പുറത്തു വരികയാണ്. അത്രാണോ? 9.5 മാസക്കാലം ഉമ്മയുടെ പള്ളയിൽ ഞാനും നിങ്ങളും കടന്നത്. അവിടെ ഒരു തൊട്ടിലുണ്ടായിരുന്നു, വെള്ളത്തിനാലുള്ള തൊട്ടിൽ. ആ വെള്ളത്തിനാലുള്ള തൊട്ടിലിൽ നീ എങ്ങനെയാണ് കടന്നതെന്നറിയുമോ? സുജൂദ് ചെയ്യാനുള്ള നിലക്കാ, സുജൂദ് ചെയ്യുന്ന നിലക്കാണ് ഒരു കുട്ടി കടന്നിട്ടുള്ളത് ഉമ്മയുടെ പള്ളയിൽ. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഈ 9.5 മാസക്കാലം ഇരുട്ടറയിലാണ് നീ കിടന്നത്. ഇരുളറയില. ഈ ഇരുളറയിൽ കിടക്കുമ്പോ അല്ലാഹു നിനക്കൊരു ഭയം തന്നിട്ടില്ല, റബ്ബ് പേടി തന്നിട്ടില്ല നിനക്ക്. എന്നിട്ടോ എത്ര പ്രാവശ്യമാണ് ദുനിയാവിലേക്ക് വരാൻ അടുത്തപ്പോ ഉമ്മയുടെ ഗർഭാശയമാകുന്ന ഭിത്തിയിൽ എന്റെ കുഞ്ഞിക്കാലുകൊണ്ട് എത്രയാണ് നീ ഡോറ് തുറന്നത്? തള്ളുകയാണ്. സമയമായി, എനിക്ക് പുറത്തു വരണം. ഈ 2.5 കിലോ ഉള്ള കുഞ്ഞ് പുറത്തു വന്നത് സുബ്ഹാനല്ലാഹ് പെണ്ണിന്റെ ഗർഭാശയത്തിൽ ഒരു സ്പൂണ് മാത്രം പോകാൻ മാത്രമാകുന്ന ഒരു ദ്വാരത്തിലൂടെയാണ് ഞാനും നിങ്ങളും പുറത്തേക്ക് വന്നത്. വല്ലാത്ത അത്ഭുതമാണ്. എങ്ങനെ സംഭവിച്ചു? ഈ സദസ്സിൽ വെച്ചൊന്ന് ഓർത്ത് നോക്കണേ പടച്ചവനെ കുറിച്ച്. വല്ലാത്ത അത്ഭുതമാണ്. ഒരു സ്പൂണ് മാത്രം പോകാൻ ഉതകുന്ന നിലയിലുള്ള പെണ്ണിന്റെ അതേ ഗുഹ്യ ഭാഗത്ത് നിന്ന് എങ്ങനെ ഈ ഒരു 2.5 കിലോയിലുള്ള മനുഷ്യൻ പുറത്തേക്ക് വന്നു? 2 കിലോയിലുള്ള അല്ലെങ്കിൽ 1.25 കിലോയിലുള്ള ഈ മനുഷ്യ കുഞ്ഞ് എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? ഈ 9.5 മാസക്കാലം നീ വയറ്റിന്റെ അകത്ത് പട്ടിണിയായിരുന്നോ? നീ 9.5 മാസക്കാലം വയറ്റിന്റെ അകത്ത് വെച്ച് പൊന്നുമോനെ, പൊന്നുമോളെ, നീ കരഞ്ഞിട്ടില്ലല്ലോ. ഈ 9.5 മാസക്കാലം നീ ഉമ്മയുടെ ബ്ലഡായിരുന്നു കുടിച്ചിരുന്നത്. കാണുന്നില്ലേ ഗർഭിണികൾ മെലിഞ്ഞു പോകുന്നത്? ഉമ്മന്റെ ശരീരത്തിലുള്ളവ, ഉമ്മയുടെ ശരീരത്തിന്റെ അകത്തുള്ള ചുടുരക്തം ഊർത്തു കുടിച്ചവരാണ് നമ്മൾ. ഊർത്തു കുടിച്ചവരാ. ഉമ്മത്തിൽ നിന്ന് ഫ്രൂട്ട്സിന്റെ സത്ത് പോയത് നമ്മുടെ വയറ്റിന്റെ അകത്താണ്. പ്രിയപ്പെട്ടവ, അതുകൊണ്ടല്ലേ പൊക്കിളിൽ ഒരു ചരട് കാണാൻ കഴിയുന്നത്.
ചരട് പോലെ കറുത്തൊരു സാധനം, അത് വല്ലാത്തൊരു മുദ്രയാണ്. ഒരു മകനും ഉമ്മയും തമ്മിലുള്ള, ഒരു മകനും ഒരു മകളും ഉമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ മുദ്രയാണത്. ആ മുദ്രയിലേക്കാണ് പലരും ഉമ്മാന്റെ വയറ്റത്തേക്ക് ചവിട്ടുന്നത്. അള്ളാഹു ബാക്കി വച്ചൊരു മുദ്രയാണ്. എടാ നീ കാണുന്നില്ലേ ഈ ചരട്, ഈ കറുത്ത തൊലി കാണുന്നില്ലേ? ദുനിയാവിലേക്ക് വന്നാൽ അത് മുറിച്ചു മാറ്റുകയാണ്. ഉണങ്ങിക്കിടക്കുന്ന ഒരു വയറ്, ഈ വയറിലൂടെയാണ് പൊന്നുമോനെ ഈ ഉമ്മയുടെ ചോര കുടിച്ചത്. 9.5 മാസക്കാലം വയറ്റിൽ കിടക്കുമ്പോ നീ ചോര കുടിച്ചത് അള്ളാഹ് നിന്നെ ആ വയറ്റിൽ സംരക്ഷിച്ചു. വല്ലാത്ത അത്ഭുതമാണ്. എന്നിട്ട് ദുനിയാവിലേക്ക് കടന്നു വന്നപ്പോ പിന്നെ നീ എന്താ ചെയ്യുന്നത്? കരയുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു കുട്ടിയെങ്ങാനും കരഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതേ കുട്ടി കരയുന്നില്ല, പ്രസവിച്ചൊരു ദിവസം കഴിഞ്ഞു, ഡോക്ടറെ വിളിച്ചു, അങ്ങോട്ട് പോയി ഇഞ്ചക്ഷൻ ചെയ്തു, പരിശോധിച്ചു, എന്താ കുട്ടി കരയുന്നില്ല. കുട്ടി കരയുമ്പോഴാണ് ഉമ്മ ചിരിക്കുന്നത്. വല്ലാത്ത അത്ഭുതമാണ്. വലതുക ഉമ്മുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടതുണ്ട്. അന്തല്ലദി വലതുക ഉമ്മുക ബാക്കിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കുന്ന സമയത്ത് എടാ കരഞ്ഞവനായ നിലയിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വന്നാസു ജനങ്ങള്, അവന്റെ ചുറ്റുപാടും ഒരുമിച്ച് കൂടിയ ജനങ്ങള് ചിരിക്കുകയാണ്. നിന്നെ അല്ലാഹു കരയിപ്പിച്ചിരിക്കുകയാണ്. വന്നാസു എന്റെ സഹോദരങ്ങളെ, വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. നമ്മൾ കരയുകയാണ്. കാലിട്ടടിച്ച് കരയുമ്പോ എന്റെ സഹോദരങ്ങളെ ഉമ്മ ചുരുക്കുകയാ, പാപ്പ ചുരുക്കുകയാണ്, ലാട് വിതരണം ചെയ്യുകയാണ്. ഭൂമി ലോകത്തേക്ക് ഒരു സന്തതി കടന്നു വന്നതിന്റെ പേരില് പൊട്ടിച്ചിരിക്കുകയാണ്. എന്തിനാണ് പൊന്നുമോനെ നീ ദുനിയാവിലേക്ക് വരുമ്പോൾ കരഞ്ഞത്? എന്തിനാ കരഞ്ഞത്? 9.5 മാസക്കാലം ഇടുങ്ങിയ കബർ പോലോത്ത ഉമ്മയുടെ വയറ്റിൽ നിന്ന് പ്രവിശാലമായ എയർ കണ്ടീഷൻ റൂമിലേക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന അത്ഭുത വിസ്മയമായ ലോകത്തേക്ക് കടന്നു വന്നപ്പോ എന്തിനാ കരഞ്ഞത്? യഥാർത്ഥത്തിൽ കരയാണ് വേണ്ടത്, ചിരിക്കുകയാണ് വേണ്ടത്? ഉറങ്ങല്ലേ. ഇതൊരു ചിന്തിക്കേണ്ട വിഷയം. അള്ളാഹു ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ്. യഥാർത്ഥത്തിൽ ചിരിക്കുകയാണ് വേണ്ട, കരയാണ് വേണ്ട? ഒരു കുട്ടി ദുനിയാവിലേക്ക് വന്നാൽ ഹിക്മത്ത് പരമായി, യുക്തിപരമായി നമ്മൾ ചിന്തിച്ച കരയാണ് വേണ്ട, ചിരിക്കുകയാണ് വേണ്ട? എന്താ നിങ്ങളെ അഭിപ്രായം? കരയാണോ? ചിരിക്കാണ് വേണ്ട അല്ലേ? കാരണം എന്താ? എടങ്ങേറായിട്ട് 9.5 മാസക്കാലം ഈ ഉമ്മാന്റെ വയറ്റിൽ ചോരയൊക്കെ കുടിച്ച് ഇങ്ങനെ എടങ്ങേറായി കടന്നു ഒന്ന് ദുനിയാവിലേക്ക് വന്നു. എന്തൊരു സന്തോഷം! നല്ല ഏറെ വരാൻ തുടങ്ങി. ഉപ്പയെ കാണാൻ, ഉമ്മയെ കാണാൻ, ലോകത്തിന്റെ അത്ഭുതം കാണാൻ തുടങ്ങി. പക്ഷേ അല്ലാഹുവിന്റെ തീരുമാനം നീ ചിരിക്കലല്ല മോനെ, നീ കരയലാണ്. എന്തിനാണ് നീ കരഞ്ഞതെന്നറിയുമോ? ഇനി മുതൽ തീരുമാനമായിരിക്കുന്നു നിന്റെ ജീവിതത്തിന്. ഇനി മുതൽ നീ തീരുമാനമായിരിക്കുന്നു. ഇനി നീ ദിക്ർ പറയേണ്ടവനാണ്, ഇനി നീ ഇൽമ പഠിക്കേണ്ടവനാണ്, ഇനി നീ സുജൂദ് ചെയ്യേണ്ടവനാണ്, ഇനി നീ നിസ്കരിക്കേണ്ടവനാണ്, ഇനി നീ നോമ്പ് നോക്കേണ്ടവനാണ്. അതേ നിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ, കള്ളു കുടിച്ചാൽ, വ്യഭിചരിച്ചാൽ, താന്തോന്നിവാസം ചെയ്താൽ, സർവശക്തനായ അല്ലാഹുവിന്റെ മുമ്പിൽ നീ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് കരയാനുള്ള സമയമാണിപ്പോൾ, കരയാനുള്ളതാണ്. ദുനിയാവിന്റെ ഉമ്മന്റെ പള്ളന്റെയിൽ വെച്ച് അള്ളാന്റെ ഒരു ചോദ്യമില്ല, ഒന്നുമില്ല. ദുനിയാവിലേക്ക് വന്ന് ഇനി റബ്ബിന്റെ തീരുമാനമായി. ഇനി നീ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലൂടെ എന്നെ നയിക്കണമേ അല്ലാഹ് എന്ന്
പറയേണ്ടവനാണ് നീ. പക്ഷേ ഇവിടെ ഒന്ന് പഠിപ്പിക്കുന്നുണ്ട്, കരഞ്ഞ മനുഷ്യ, ദുന്യാവിലേക്ക് വന്ന് കരഞ്ഞ മനുഷ്യനെ ഒന്ന് ചിന്തിക്കണം. ഇനി നീ ഈ ദുന്യാവിൽ നിന്നും മറ്റൊരു ഖബറിലേക്ക് പോവുകയാണ്. ഖബറിൽ നിന്ന് വന്ന മനുഷ്യ, ഉമ്മയുടെ പള്ള ഒരു ഖബറാണ്, ഉമ്മയുടെ പള്ള ഒരു ഖബറാണ്, ഒരു ചെറിയ ഖബറാണ്. ആ ചെറിയ ഖബറെന്ന് നമ്മൾ ഇവിടത്തേക്ക് റെസ്റ്റ് എടുക്കാൻ വന്നതുപോലെ ബസ് ഇറങ്ങിയിട്ട് മറ്റൊരു ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിട്ട് 5 മിനിറ്റ് വെയിറ്റിംഗ് ഷെഡിൽ കാത്തു നിൽക്കുന്നവന്റെ അത്ര ജീവിതമേ ഉള്ളൂ, നമുക്ക് അത്ര ജീവിതമേ ഉള്ളൂ. അതല്ലേ നേരത്തെ ഉസ്താദ് പറഞ്ഞത്, കളിച്ചിരുന്നൊരു സന്ദർഭം, പച്ചവെള്ളത്തിൽ കുളിച്ചിരുന്നൊരു സന്ദർഭം, ആടിയ സന്ദർഭം, ഓടിയ സന്ദർഭം ഇപ്പോഴൊന്നും കഴിയുന്നില്ല. എത്ര പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞു പോയത്, എത്ര പെട്ടെന്നാണ് വാർദ്ധക്യത്തിന്റെ കുത്തു വീണത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് നാം ചിന്തിക്കുമോ, ഒന്ന് നാം ചിന്തിക്കുമോ? കരഞ്ഞ മനുഷ്യ, ഇനി നീ തിരിച്ചു പോകുമ്പോ കരയരുത്, പോകുമ്പോ ചിരിക്കണം. സ്വർഗം കണ്ടിട്ടുള്ള ചിരി, ൂറുങ്ങളെ കണ്ടിട്ടുള്ള ചിരി എത്ര പേരാ ചിരിച്ചിട്ട് ദുനിയാവെന്ന് പോയവരില്ലേ? അന്നേരം ഈ ലാഡ് കൊടുക്കുമ്പോ ചിരിച്ച നിന്റെ കുടുംബമുണ്ടല്ലോ, ഫ്രൂട്ട് കൊടുക്കുമ്പോ നിന്റെ ചിരിച്ച കുടുംബമുണ്ടല്ലോ. നിന്റെ ഉമ്മ പോലും ദുനിയാവിലേക്ക് കടന്നു വന്നിട്ട് തന്റെ തങ്കക്കുടത്തിന്റെ മുഖം കണ്ടിട്ട് സന്തോഷത്തോടെ ചിരിച്ച ഉമ്മ പോലും നാളെ നീ പോവുകയാ. നാളെ നീ പോകുമ്പോ ഈ ഉമ്മയടക്കം കരയാൻ തുടങ്ങുകയാണ്. ദുന്യാവിലേക്ക് വന്നപ്പോ ഉമ്മയെ ചിരിപ്പിച്ച അല്ലാഹു, കുടുംബത്തെ ചിരിപ്പിച്ച അവരെ കരയിപ്പിക്കുകയും നീ ചിരിച്ചുകൊണ്ട് പോകേണ്ടവനാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യ വെറുതെയല്ല ഹദീസിലൂടെ പറഞ്ഞത്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാ, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടതുണ്ട്. ആരെങ്കിലും അവന്റെ സ്വന്തം ശരീരത്തെ അറിഞ്ഞാൽ അല്ലാഹുവിനെ അറിഞ്ഞു കളഞ്ഞു, റബ്ബിനെ അറിഞ്ഞവനാണ്. എന്റെ സഹോദരങ്ങൾ, അങ്ങനെ മനുഷ്യന്റെ ഓരോന്നും എടുത്തു നോക്കിയാൽ ഈ ഹൃദയമുണ്ടല്ലോ, ഹൃദയം മുഷ്ടിയോളം വലുപ്പമുള്ള ഹൃദയം 250-ന്റെയോ 300-ന്റെയോ ഇടയിലുള്ള ഗ്രാം മാത്രമാണ് ഹൃദയത്തിനുള്ളത്. എന്റെ സഹോദരങ്ങളെ, 1 മിനിറ്റിൽ 72 തവണ ഈ ആർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 1 മിനിറ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹൃദയത്തിന്റെ അടിപ്പങ്ങാനം വന്നു പോയാൽ പിന്നെ നിന്നിലേക്ക് കടന്നു വരുന്നത് മരണമാണ്, മരണമാണ്. കണ്ടില്ലേ സഹോദരങ്ങളെ, ഉമനീര് വല്ലാത്ത അത്ഭുതമാണ്. ഉമനീരെന്ന് പറയുന്നത് 2 വശങ്ങളിലായി 6 ഉമനീർ ഗ്രന്ഥികളുണ്ട് മനുഷ്യനിൽ. ഒരു ദിവസം 1/2 ലിറ്റർ മുതൽ 1 ലിറ്റർ വരെ ഉൽപ്പാദിപ്പിക്കുന്നു ഉമനീര്. എവിടുന്നാണ് ഈ തൊള്ളയിൽ ഉമനീര് വരുന്നത്? വല്ലാത്ത അത്ഭുതമാണ്. ഉമനീരില്ലെങ്കിൽ നീ മരിച്ചു പോകുമെത്രേ. തൊണ്ട വറ്റു വരണ്ട് പിടഞ്ഞു പോയിട്ട് നീ മരിക്കുമെത്രേ. പക്ഷേ നിനക്കൊരു ബിസ്ക്കറ്റ് തിന്നണമെങ്കിൽ ഈ ഉമനീര് വേണേ. 6 ഗ്രന്ഥികളാണ് ഉമനീരിന്റെ ഗ്രന്ഥികൾ. ഒരു ദിവസം 1/2 ലിറ്റർ മുതൽ 1 ലിറ്റർ വരെ ഉൽപ്പാദിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബ്ബിനെ കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? റബ്ബേ, എവിടെന്നാണ് ഈ ഉമനീര് വരുന്നത്? ഇനി നിങ്ങൾ നോക്കൂ, വായിലുള്ള നാവ് അല്ലാഹു നൽകിയ അത്ഭുതമല്ലേ. കോടികൾ ചെലവഴിക്കുന്ന ശാസ്ത്രമേ, നാസയുടെ ശാസ്ത്രമേ, പെന്റാഗൺ ശാസ്ത്രാലയത്തില്, പെന്റഗൺ ശാസ്ത്രാലയത്തില് ശാസ്ത്രജ്ഞന്മാരെ വന്ന് ചിന്തിക്കുമോ? ഈ നാവെന്ന് പറയുന്നത് അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞില്ലേ, അലം നജ്അൽ ലഹു ഐനൈൻ
വലിസാനം വശഫതൈൻ. നാവ് നൽകിയില്ലേ അല്ല പറയുകയാണ്. എന്തൊരത്ഭുതമാണ് നാവിനുള്ളത്, വല്ലാത്ത അത്ഭുതമാണ്. ഈ നാവ് വെറും ഒരു ഇറച്ചി കഷണമല്ലേ. ഈ നാവ് ഊനിലേക്ക് തട്ടുമ്പോ എങ്ങനെയാണ് ശബ്ദമുണ്ടാകുന്നത്? എന്തൊക്കെ ശബ്ദങ്ങളാണ്! മാധുര്യമാകുന്ന ശബ്ദങ്ങള്, മനുഷ്യനെ ലയിപ്പിക്കുന്ന ശബ്ദങ്ങള്, മനുഷ്യനെ മയക്കുന്ന ശബ്ദങ്ങള്, മനുഷ്യനെ വശീകരിക്കുന്ന ശബ്ദങ്ങള്. എന്റെ സഹോദരങ്ങളെ, ഈ ശബ്ദമെങ്ങാനും ഇല്ലെങ്കിൽ ഇന്ന് ഈ അസ്റഫിയെ നിങ്ങൾക്കറിയില്ല, അറിയില്ല. ദുനിയാവിലേക്ക് കടന്നു വന്നപ്പോ ഒരു ഉമ്മ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയോ? എന്റെ കുഞ്ഞുമോന്റെ നാവ് കൊണ്ടെന്ന് ഉമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ, അപ്പ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ. ഇന്നും ഉമ്മമാര് തരുന്നില്ലേ എടുത്ത്, ഉസ്താദേ എന്റെ മകൻ 10 വയസ്സായി, ഇന്നുവരവൻ ഉമ്മ എന്ന് വിളിച്ചിട്ടില്ല, ഉപ്പ എന്ന് വിളിച്ചിട്ടില്ല, അല്ലാ എന്ന് വിളിച്ചിട്ടില്ല. അവന്റെ നാവ് മറയുന്നില്ല. ആരാണ് നിനക്ക് സംസാര ശേഷി നൽകിയത്? എന്റെ സംസാര ശേഷിയില്ലാത്ത എത്ര പേരുണ്ട്? എന്തൊക്കെ തെറാപ്പികൾ നടക്കുന്നുണ്ട് എന്റെ സഹോദരങ്ങളെ. സ്പീച്ച് തെറാപ്പികൾ നടക്കുകയാണ്, ലക്ഷങ്ങൾ കൊടുക്കുന്നു. കോടിക്കണക്കിന് ആസ്തിയുള്ള എത്രയോ സമ്പന്നന്മാരുടെ മക്കള് നാവ് മറയാത്തവരാണ്, നാവ് മറയാത്തവരാ. ഒന്ന് ചിന്തിച്ചു നോക്കണേ സഹോദരങ്ങളെ. ഈ നാവിന് സംസാര ശേഷി നൽകിയ അല്ലാഹ് ആർക്കെങ്കിലും നൽകാൻ പറ്റുമോ ഈ ശേഷി? മാത്രമല്ല, നിന്റെ കണ്ണടച്ചിരിക്കുന്ന നിന്റെ നാവിൽ ഒരു ചെറുക്കൻ വന്നിട്ട് അത് ഒപ്പിടുകയാണെന്നിട്ട് നിന്നോട് ചോദിച്ചു, എന്താണ് നിന്റെ നാവിലുള്ളതെന്ന് ചോദിച്ചാൽ നീ പറയുന്ന ഉപ്പാണ്. മധുരമിട്ടാൽ പഞ്ചസാര ഇട്ടാ പറയുന്ന മധുരമാണ്, പുളി പറയാൻ മധുരമറിയാൻ, എരിവറിയാൻ. എന്റെ സഹോദരങ്ങളെ, 9,000 ടാസ്റ്റ് ബഡ്സുകളാണ് മനുഷ്യന്റെ നാവിലുള്ളതെന്ന് ശാസ്ത്രം പറയുമ്പോ കണ്ണടച്ച മനുഷ്യന്റെ കയ്യിൽ ഒരു അല്പം ഉപ്പിട്ടെങ്കില് എന്താണ് നിന്റെ കയ്യിലുള്ളതെന്ന് ചോദിച്ചാൽ മറുപടി പറയാനുണ്ടാകില്ല. പക്ഷേ നിന്റെ നാവിന് രുചി നൽകിയത് അല്ലാഹുവാ. ഈ രുചി എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഈ രുചി തിരിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടോ? മനുഷ്യ ശരീരത്തിലുള്ള രുചി എങ്ങാനും അവന്റെ നാവിലുള്ള രുചി എങ്ങാനോ നഷ്ടപ്പെട്ടു പോയാൽ ആരെങ്കിലും തിരിച്ചു തരാറുണ്ടോ? അതുകൊണ്ട് മനുഷ്യ, നിന്റെ ശരീരം അത്ഭുതമാ, നിന്റെ ശരീരം അത്ഭുതമാ. ശരീരത്തിൽ ഓരോന്നും എടുത്ത് നോക്കിയാൽ നിന്നെ കൊണ്ടുപോകുന്നത് അല്ലാഹുവിലേക്കുള്ള വിശ്വാസത്തിലേക്കാണ്. അതല്ലേ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹ് പറഞ്ഞത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളിൽ അത്ഭുതങ്ങളുണ്ട്, ആകാശഭൂമികളെ സൃഷ്ടിപ്പുകളിൽ അത്ഭുതമുണ്ട്, രാത്രിയും പകലും മാറി മാറി വരുന്നതിൽ അത്ഭുതമുണ്ട്. ബുദ്ധിയുള്ളവർക്ക് ആകാശത്തിൽ ദൃഷ്ടാന്തമുണ്ട്, ഭൂമിയിൽ ദൃഷ്ടാന്തമുണ്ട്, പകലിൽ ദൃഷ്ടാന്തമുണ്ട്, രാത്രിയിൽ ദൃഷ്ടാന്തമുണ്ട്. എന്നിട്ട് ഖുർആനിലൂടെ അല്ലാഹ് പറഞ്ഞതെന്താ? الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار.
അല്ലാഹുവിന്റെ റസൂല് പാതിരാക്ക് എഴുന്നേൽക്കുമത്രേ, ആകാശത്തിന്റെ അത്ഭുതം നോക്കുമത്രേ, ലോകത്തിന്റെ നേതാവ് ആകാശത്തിലെ അത്ഭുതങ്ങൾ നോക്കുമത്രേ. അല്ലാഹ് പറയുകയാണ് അല്ലദീന യദ്കുറൂനല്ലാഹ, ഒരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞത് അല്ലാഹുവിനെ ഓർക്കുകയാണ്. ഖിയാമ നിന്നിട്ട് ഖുഊദൻ ഇരുന്നിട്ട് വഅലാ ജുനൂബിഹിം, അവരുടെ പാർശ്വങ്ങളുടെ മേലെ വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, അവർ ആകാശ ഭൂമികളിൽ അവർ ചിന്തിക്കുകയാണ്. നക്ഷത്രങ്ങളെ നോക്കിയിട്ട്, അത് ഒരുപാട് താരകങ്ങളെ നോക്കിയിട്ട്, താരാപഥങ്ങളെ നോക്കിയിട്ട്, സൂര്യനെ നോക്കിയിട്ട്, പുഞ്ചിരിക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട്, എന്നിട്ട് മുഅ്മിന് പറയുമത്രേ റബ്ബനാ മാ ഖലഖത ഹാദാ ബാതിലാ, പടച്ചവനേ ഇത് നീ വെറുതെ സൃഷ്ടിച്ചതല്ല അല്ലാഹ്, സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. എന്നിട്ട് മുഅ്മിൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എന്തെന്നറിയോ? നരകത്തിന്റെ അദാബിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മനുഷ്യ ഒന്ന് ഓർത്ത് നോക്ക്, ഇന്നൊരു ചെറുപ്പക്കാരൻ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വിളിച്ചുള്ളു പറഞ്ഞു, ഉസ്താദേ നാളെ പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്, ഭാര്യയുടെ കിഡ്നിയുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. യുവതിയായ ചെറുപ്പക്കാര് എത്ര മാസങ്ങളായി കാഞ്ഞങ്ങാട് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി, അരിമല ഹോസ്പിറ്റലിൽ പോയി കൊണ്ട് ഡയാലിസിസ് ചെയ്യുകയാണ്. എത്രയോ ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരാഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നവര്. ഒന്ന് ചിന്തിക്കുമോ സഹോദരങ്ങളെ, ഈ കിഡ്നി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പയർമണിയുടെ ആകൃതിയിലുള്ള ഈ കിഡ്നി ഉണ്ടല്ലോ, അല്ലാഹു നൽകി 2 കിഡ്നി ഉണ്ടല്ലോ. ഈ കിഡ്നിയുടെ വർക്കെങ്ങാനും നിന്ന് പോയാൽ, ഈ കിഡ്നിയുടെ വർക്കെങ്ങാനും നിന്ന് പോയാൽ നിന്റെ ക്രിയാറ്റിൻ കൂടുകയാ. ക്രിയാറ്റിൻ കൂടുമ്പോൾ നിന്റെ കാലിൽ ഇതാ നീര് വരികയാണ്, നിന്റെ കണ്ണിൽ നീര് വരികയാണ്, നിന്റെ നാവിന്റെ ടേസ്റ്റ് അല്ലാഹു എടുത്തു മാറ്റുകയാ. അങ്ങനെ നീ ഹോസ്പിറ്റലിൽ പോയാ ഡോക്ടർ പറയുന്നത് 1 ഗ്ലാസ് വെള്ളമാണ് ഒരു ദിവസം കുടിക്കേണ്ടത്. ഒട്ടാകെ 1 ഗ്ലാസ് വെള്ളമാണ് കുടിക്കേണ്ടത്. നാരങ്ങ തിന്നാൻ പറ്റൂല, പൈനാപ്പിൾ തിന്നാൻ പറ്റൂല, ക്രിയാറ്റിൻ കൂടുകയാണ്. ഫ്രൂട്ട്സ് കഴിക്കണ്ടെന്ന് റബ്ബ് തീരുമാനിച്ചിരിക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഇറച്ചി കഴിക്കാൻ പാടില്ല, കൂറ കഴിക്കാൻ പാടില്ല. നിന്റെ കിഡ്നിക്കൊന്ന് ഫോൾട്ട് വരുമ്പോഴേക്ക്, നിന്റെ കിഡ്നിക്കൊന്ന് കേടുപാട് വരുമ്പോഴേക്ക് പിന്നെ നിനക്കൊന്നും ഇവിടെ കഴിക്കാൻ കഴിയുന്നില്ല. ചെറുപ്പക്കാരാ, ഇന്നത്തെ ദിവസം വാഴ കേൾക്കാൻ വേണ്ടി വരുമ്പോ കിഡ്നിക്ക് രോഗമില്ലാത്തത് കൊണ്ടല്ലേ നീ നന്നായി ഭക്ഷണം കഴിച്ചത്? ഒന്ന് റബ്ബിനെ ഓർത്തിട്ടുണ്ടോ? ഈ സദസ്സിലേക്ക് വരുമ്പോൾ ഓർത്തിട്ടുണ്ടോ? റബ്ബ് നൽകിയ ഭക്ഷണമല്ലേ കഴിച്ചിട്ട് വന്നത്? അല്ലാഹു നിന്റെ അന്നം മുടക്കിയിട്ടില്ലല്ലോ. ഒന്ന് പോകുമോ മംഗലാപുരത്തെ KMC-യിലേക്ക് പോകുമോ? കസ്തൂർബ മെഡിക്കൽ കോളേജിലേക്ക് പോകുമോ? മംഗലാപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുമോ? എത്ര സമ്പന്നന്മാരാണ് പട്ടുമെത്തയിൽ കിടന്നവര്, സൗരഭ്യത്തിന്റെ സൗന്ദര്യത്തിന്റെ പൂമെത്തയിൽ കിടന്നവര്, സംവിധാനമുള്ള തന്റെ വീട്ടിൽ കിടന്നവന് അവനെ കൊണ്ടുപോയിട്ട് കുടുംബം അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് വലിയ വലിയ ഹോസ്പിറ്റലിലാണ്. അവിടെ ഹോം തിയേറ്ററുകളുണ്ട്, സ്ക്രീനുകളുണ്ട്, ഫ്രിഡ്ജുകളുണ്ട്, AC-കളുണ്ട്, എല്ലാം ഉണ്ട്. അവനെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരു നേഴ്സ് കാവല് നിൽക്കുകയാണ്. സ്വന്തം ഭാര്യയോട് പറയുന്നു ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇൻഫെക്ഷൻ ഉണ്ടാകും. ഒന്നിച്ച് കടന്ന ഭാര്യയോട് പറയുന്നു ഇങ്ങോട്ട് വരരുത്, ഇൻഫെക്ഷൻ ഉണ്ടാകും. ഇനി ഭർത്താവിനെ എങ്ങാനും ഭാര്യക്ക് കാണണമെങ്കിൽ മാസ്ക് കെട്ടിയിട്ട് പോവുകയാണ്, മാസ്ക് കെട്ടിയിട്ട് പോവുകയാണ്. എന്തേ അല്ലാഹുവിനെ കുറിച്ച് നാം ചിന്തിക്കാത്തത്? കരുണ നൽകിയ അല്ലാഹ്, ആരോഗ്യം നൽകിയ അല്ലാഹ്, അന്തസ് നൽകിയ അല്ലാഹ്, അഭിമാനം നൽകിയ അല്ലാഹ്, ഇരിക്കുന്നവനെ നടത്തിയ അല്ലാഹ്, നടക്കുന്നവനെ ഓടിച്ച അല്ലാഹ്, എല്ലാ സംവിധാനങ്ങളും പടച്ചവൻ നിനക്ക് തന്നിട്ട് ആ റബ്ബിനെ ഒന്ന് ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാഹ് ഒന്ന് നമുക്ക്
പറയാൻ പറ്റിയിട്ടുണ്ടോ? ഒന്ന് റബ്ബിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ടോ 10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഡിസ്ചാർജ്, അതെ എന്റെ സഹോദരങ്ങളെ, ഡിസ്ചാർജ് ചെയ്യുമ്പോ ബില്ല് നോക്കിയിട്ട് നമ്മൾ പിടക്കുകയാണ്. 2 ലക്ഷം രൂപയാണ് ഒരാഴ്ച കടന്നതിന്റെ ബില്ല്. എന്താണ്? മട്ടൻ കഴിച്ചിട്ടില്ല, ചിക്കൻ കഴിച്ചിട്ടില്ല, ഹോർലിക്സ് കുടിച്ചിട്ടില്ല, ജ്യൂസ് കുടിച്ചിട്ടില്ല, എന്നിട്ടും ബില്ല് ഇത്രയാണ്. നിന്റെ ശരീരത്തിലൂടെ കടത്തിയത് മാരകമായ ഇഞ്ചക്ഷനുകളല്ലേ കടത്തിയത്? എന്നിട്ടോ എന്റെ സഹോദരങ്ങളെ, സ്വന്തം ഭാര്യക്ക് പോലും അടുത്തേക്ക് വരാൻ പറ്റാത്ത നിലയില് എത്ര സമ്പന്നന്മാരാണ് ഈ കിങ്ങയിൽ വെച്ച് അസ്റഫി പ്രഭാഷണം നടത്തുമ്പോൾ ഹോസ്പിറ്റലിന്റെ 4 ചുമരുകൾക്കുള്ളിൽ ഒരുപാട് വയറുകളിൽ കുടുങ്ങിക്കിടന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുമ്പോ, എന്നിട്ട് അവസാനം ഡോക്ടർ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? ബില്ല് 2 ലക്ഷമാണ്, ബില്ല് 4 ലക്ഷമാണ്. എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ? എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു, ഇനി നിങ്ങൾ ദൈവത്തോട് ചോദിച്ചോ എന്ന് പറയുമ്പോ, അപ്പോഴെല്ലാ ദൈവത്തെ നമ്മൾ ഓർക്കേണ്ടത്. നമ്മൾ അല്ലാഹുവിനെ എല്ലാ സമയത്തും ഓർക്കണം. അതല്ലേ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലുല്ലാഹു തആല, അല്ലാഹു പറയുകയാണ്, അന ഇൻദ ളന്നി അബ്ദി ബി വഅന മഅഹു ഇദാ ദക്കറനി. എന്നെ എന്റെ അടിമ ഓർക്കുമ്പോൾ ഞാൻ അവന്റെ കൂടെയാണ്. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കറതുഹു ഫീ നഫ്സി. അവൻ ഒറ്റയ്ക്കിരുന്നിട്ട് എന്നെ ഓർത്താൽ ഞാൻ എന്റെ നഫ്സിൽ അവനെ ഒറ്റയ്ക്ക് ഓർക്കുന്നതാ. വഇൻ ദക്കറനി ഫീ മലഇൻ. ഇനി ഒരു സംഘത്തിൽ വെച്ചിട്ടാണ് അല്ലാഹുവിനെ ഓർക്കുന്നത്, ഒരു ദിക്റിന്റെ സദസ്സിൽ വെച്ചിട്ടാണ് റബ്ബിനെ കുറിച്ച് പറഞ്ഞതെങ്കിൽ അല്ലാഹു പറയുന്നു, ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹു. അതിനേക്കാൾ വലിയൊരു സംഘത്തിൽ വെച്ച് എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ ഇടയിൽ വെച്ചിട്ട് അവൻ ഓർക്കുന്നതാ. അല്ലാഹു പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും അല്ലാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബ്ബിനെ മറന്നാൽ അവൻ കഠിനമായ ശിക്ഷയിൽ പ്രവേശിക്കുന്നതാ. എന്റെ മുഅ്മിനീങ്ങളെ, ചിന്തിക്കണേ. റബ്ബിനെ നമ്മൾ ഓർത്തുകൊണ്ടോ? ഇന്നത്തെ ദിവസം ഒന്ന് അല്ലാഹുവിനെ ഓർത്തുകൊണ്ടോ? റബ്ബിനെ ഓർക്കുന്ന നാക്ക് നമുക്കുണ്ടോ? അല്ലാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണ് നമുക്കുണ്ടോ? എന്റെ സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നതെന്ന് ചിന്തിക്കണേ. ഒരു മനുഷ്യന്റെ കിഡ്നി നഷ്ടപ്പെട്ടാൽ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ 2 കിഡ്നിയും നഷ്ടപ്പെട്ടാൽ 35 ലക്ഷം രൂപയാണ് അവന്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിട്ട് ചെലവാകുന്നത്. നമുക്ക് കഴിയോ? എത്ര ലക്ഷത്തിന്റെ കിഡ്നിയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്? അതുകൊണ്ട് നമ്മൾ പാവങ്ങളല്ല, പണക്കാരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കുമോ? ഒന്ന് കിഡ്നി മാറ്റാൻ 35 ലക്ഷമാണ്. ഒന്ന് ചിന്തിക്കണേ. ഈ 2 കിഡ്നിയുടെ വർക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ നിന്നിലേക്ക് കൃത്രിമ ഓക്സിജൻ നൽകുകയാണ്. ഡയാലിസിസ് ചെയ്യുന്നത് നിന്റെ ബ്ലഡുകളെ ശുദ്ധീകരിക്കുന്ന ജോലിയാണ് കിഡ്നിക്ക്. മൂത്രത്തിന്റെ വഴിയില്, ബ്ലഡിന്റെ വഴിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ അസ്റഫി പ്രഭാഷണം ചെയ്യുമ്പോഴോ എന്റെ വയല് കേൾക്കുമ്പോഴും നമ്മുടെ കിഡ്നി ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ദുനിയാവിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ ആത്മാവ് പോകുന്നത് വരെ ഈ കിഡ്നി ആരാണ് ഇങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്? യാ അല്ലാഹ്, ഇത് നിന്റെ കുദറത്താണ് അല്ലാഹ്. ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്.
ഇതിന്റെ വർക്കങ്ങോട്ട് നഷ്ടപ്പെട്ടാൽ ഇപ്പോഴാണ് ഡയാലിസ് സെന്ററുകൾ തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിച്ചു പോവുകയാണ്, ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഒരു മനുഷ്യൻ ഒരു ഡയാലിസ് സെന്ററിലേക്ക് ഒരു മിഷൻ കൊടുക്കുകയാണ്. മിഷൻ കൊടുത്തപ്പോൾ അയാളെ ജനങ്ങൾ വാഴ്ത്തുകയാണ്. അത് ഒരു ഉപകാരമാണത്. ഡയാലിസ് ചെയ്യാനുള്ള മിഷൻ കൊടുത്തു. ആ മനുഷ്യനെ എല്ലാവരും സ്വീകരിക്കുക. ലക്ഷങ്ങൾ വിലയുള്ള മിഷൻ കൊടുത്ത മനുഷ്യനെ ഷെയ്ക്കാൻഡ് ചെയ്യുകയാണ്, വാനോളം വാഴ്ത്തുകയാണ്. എല്ലാ പ്രസംഗവും കഴിഞ്ഞപ്പോ ഈ ഡൊണേഷൻ ചെയ്ത, ഈ സംഭാവന ചെയ്ത മനുഷ്യൻ എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്നെയല്ല വാഴ്ത്തേണ്ടത്, നിങ്ങൾ എന്നെയല്ല വാഴ്ത്തേണ്ടത്. ഒരു കിഡ്നി നഷ്ടപ്പെട്ട് ആ കിഡ്നി ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ, ബ്ലഡിനെ ഒന്ന് കൃത്രിമപരമായി ഒന്ന് ശുദ്ധീകരിക്കാൻ ലക്ഷങ്ങളുടെ ഡയാലിസ് ചെയ്യാനുള്ള മെഷീനാണ്. ഈ മെഷീൻ തന്നെ എന്നെയാണ് നിങ്ങൾ മഹത്വപ്പെടുത്തുന്നതെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ശരീരത്തിന്റെ അകത്ത് കിഡ്നി നൽകിയ അമ്മയുണ്ടല്ലോ, അവനെ വാഴ്ത്തുക, അവനെ പുകഴ്ത്തുക, അവനെ പുകഴ്ത്തുക. സദസ്സിലുള്ളവർ അത്ഭുതപ്പെട്ടു പോയി. ഒന്ന് ചിന്തിച്ചു നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കണേ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചില്ലേ, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്തി. അല്ലാഹുവിനെ ഓർക്കുന്നവനും ഓർക്കാത്തവരും ജീവിച്ചിരിപ്പുള്ളവരുടെയും മരിച്ചവരുടെയും ഉദാഹരണം പോലെയാ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ലോ അന്ന റജുലൻ ഫീ ഹുജ്രിഹി ദറാഹിം യഖ്സിമുഹാ. ഒരു മനുഷ്യൻ അവന്റെ റൂമിൽ വെച്ചിട്ട് അവന്റെ ദർഹമുകൾ ഇങ്ങനെ ഓഹരി വെക്കുകയാ. അല്ലാഹ് അവന് കൊടുത്ത പണങ്ങൾ ഇങ്ങനെ ഓഹരി വെക്കുകയാ. വാഹുറു മറ്റയാള് അവൻ റൂമിൽ വെച്ചിട്ട് അല്ലാഹനെ ഓർക്കുകയാ. അല്ലാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലാഹനെ ഓർക്കുന്നവനാണ്. അതല്ലേ സൂഫിയാക്കൾ പറഞ്ഞത്, ഇലാഹി ഇലാഹാ യതീബുൽ ലൈലു ഇല്ലാ ബിമുനാജാതിക. നിന്നോട് സങ്കടം പറയാതെ എന്റെ റബ്ബേ, നിന്നോട് സങ്കടം പറയാതെ ഒരു രാത്രിക്കും സുഗന്ധമില്ല അല്ലാഹ്. നിന്നോട് കരഞ്ഞു പറയാതെ ഒരു രാത്രിക്കും സുഗന്ധമില്ല അല്ലാഹ്. വലാ യതീബുൻ നാറു ഇല്ലാ ബിതഅതിക. പകൽ നിനക്ക് ഇബാദത്ത് ചെയ്യാതെ ഒരു പകലിനും സുഗന്ധമില്ല അല്ലാഹ്. വലാ തതീബു ദുനിയാ ഇല്ലാ ബിദിക്രിക. അല്ലാഹുവേ, നിന്നെ പറയാതൊരു ദുനിയാവിന് സുഗന്ധമില്ല അല്ലാഹ്. നിന്നെ പറയാതെ നന്നായി തീരുന്നതല്ല, നിന്നെ പറയാതെ ഒരു രാത്രിയും നന്നായിരിക്കുന്നതല്ല. വലാ തതീമുൽ ആഖിറതു ഇല്ലാ ബിഅഫ്വിക. നിന്റെ മാപ്പ് കൊണ്ടല്ലാതെ ആഖിറം നന്നായി തീരുന്നതല്ല അല്ലാഹ്. വലാ തതീബുൽ ജന്നതു ഇല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇല്ലാ ബിറുയതിക. നിന്റെ ദർശനമില്ലാതെ സ്വർഗം രസകരമാകുന്നതല്ല അല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, ഒരു ദിവസം ആത്മാർത്ഥമായിട്ട് ഒരു ദിക്ർ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോ ആ രാവിലെയുടെ തൊട്ട് രാത്രി അല്ലാഹയല്ലേ നിങ്ങളെ ഉറക്കിയത്? എത്ര പേരാണ് സുഖകരമായി ഉറങ്ങിയത്? എത്രയോ ചെറുപ്പക്കാര് പറയാറുണ്ട്, എന്തെന്നറിയോ, ഉസ്താദെ ഉറക്ക് വരുന്നില്ല. ഞാൻ വെറുതെ പറയല്ല. ഗൾഫിലെ ഒരു ചെറുപ്പക്കാരൻ ഗൾഫിൽ പോയിട്ട് അവന് രാത്രി മുഴുവനും ഉറക്കൊടിഞ്ഞിട്ട്
രാത്രിയാണ്, പച്ചക്കറി വണ്ടിയിൽ പോകുന്ന ജോലിയാണ്, പകലൊരു കൺപോളടയുന്നില്ല, കൺപോളടയുന്നില്ല. അവരുടെ കുടുംബക്കാരന്റെ അടുക്കലേക്ക് വന്നു. പ്രിയപ്പെട്ടവര്, ഞാൻ ജോലി ചെയ്യുന്ന കോട്ടിക്കുളം എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ വലിയ അറിയപ്പെട്ട മഹല്ലാണ്. 1300ഓളം വരുന്ന അതേ കുട്ടികളുള്ള വലിയ മഹല്ലാണ് കോട്ടിക്കുളം എന്ന് പറയുന്നത്. അവിടുത്തെ മെയിൻ പള്ളിയില് ചീഫ് ഇമാമായി ജോലി ചെയ്യുന്നു. വ്യാഴാഴ്ച അവിടെ ഒരു സലാത്തിന്റെ അസർ കഴിഞ്ഞിട്ട് മഹാനായ സയ്യിദുൽ ഉലമാ ജിഫ്രി തങ്ങൾ ഇജാസത്ത് നൽകിയത് പ്രകാരം നടത്തുന്ന സലാത്ത. ആ സലാത്തിൽ 5000ഓളം വരുന്ന ആളുകളാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത്. എത്ര ക്യാൻസർ രോഗങ്ങളാണ് ശിഫപ്പെട്ടത്, എത്ര ബ്രസ്റ്റ് ക്യാൻസർ രോഗികളാണ് സുഖമായത്, എത്ര പ്രസവിക്കാത്തവരാണ് പ്രസവിച്ചത്. എനിക്കറിയാം, ഇത് ലൈവാണ്, പലരും കേൾക്കുന്നുണ്ടാകും. കാരണം പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അങ്ങനെ പലരും വരാനുണ്ട്. ഉസ്താദേ ഒന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു കുടുംബം പൊട്ടിക്കരയുകയാണ്. ഉറക്കം വരുന്നില്ല. ഇഞ്ചക്ഷൻ ചെയ്തു, ഗുളിക കഴിച്ചു, എന്നിട്ടും ഉറക്കം വരുന്നില്ല. ഉസ്താദേ, എന്തെങ്കിലും ഒന്ന് മരുന്ന് പറഞ്ഞു തരുമോ? അപ്പോഴാണ് അല്ലാഹു ഉറക്ക് നൽകിയ അല്ലാഹുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്ന് ആ മനുഷ്യൻ വന്നിരിക്കുകയാണ്, ജോലി ചെയ്യാൻ കഴിയാതെ. അല്ലാഹു എങ്ങാനും ഉറക്ക് തന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങിയ മനുഷ്യ, സുഖമായിട്ട് ഉറങ്ങിയ മനുഷ്യ, നിന്നോട് ഞാനൊന്ന് ചോദിക്കട്ടെ പൊന്നുമോനെ, ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോ നിന്റെ കണ്ണ് നീ നിന്റെ കൈ കൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. സമയമാകുമ്പോ നീ ഒന്ന് ഉണരുകയാണ്. രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ കണ്ണിന്റെ 2 കാഴ്ചയും നഷ്ടപ്പെട്ടു പോയാൽ ഒന്ന് ചിന്തിച്ചു നോക്കുമോ? ഉറക്കിയിട്ട് നിനക്ക് വിശ്രമം നൽകിയിട്ട് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നീ 2 കണ്ണ് തുറന്നിട്ട് അല്ലാഹു നിനക്ക് നാവിന് ശേഷി നൽകിയിട്ട് ഒന്ന് പറഞ്ഞോ അൽഹംദുലില്ലാഹ്. എത്ര പേര് ഈ കൂട്ടത്തിൽ അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റവർ? ഉമ്മമാരെ, എന്റെ പ്രഭാഷണം കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്തേ നമ്മൾ പറയാത്തത്? ഇത് പറയുമ്പോഴാണ് അല്ലാഹു നമ്മുടെ കൂടെ ഉണ്ടാകുന്നത്. അൽഹംദുലില്ലാഹി അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. എന്നെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അല്ലാഹ്, നിനക്കാണ് സ്തുതിയെന്ന് ഇന്ന് രാവിലെ പറയാത്തവർ ഇന്ന് പോയിട്ട് നിങ്ങൾ ഉറങ്ങുമല്ലോ. നാളെ എഴുന്നേൽക്കുമൊന്നും മറക്കാതെ പറയണേ. ഇത്രയൊക്കെ അനുഭവങ്ങള്, ഇത്രയൊക്കെ അനുഗ്രഹങ്ങള്, ഇത്രയൊക്കെ അനുഭൂതി നൽകിയ അല്ലാഹ് എങ്ങനെ നമുക്ക് വിളിക്കാതിരിക്കാൻ കഴിയോ? യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. മാന്യനായ റബ്ബിനെ വഞ്ചിക്കാൻ നിന്നെ പ്രേരിപ്പിച്ച വസ്തു എന്തോന്നാ? അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവര് ഇന്ന് രാത്രി എങ്ങാനും കിടന്നുറങ്ങിയിട്ട് അല്ലാഹ് നിനക്ക് ജീവൻ നൽകിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അത് ജീവിതത്തിൽ എപ്പോഴും ഒന്ന് ആവർത്തിക്കണേ. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. ഉണ്ടോ? പറയാറുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടാത്ത ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് ഇങ്ങനെയൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ സംവിധാനിക്കുന്ന, സംരക്ഷിക്കുന്ന കണ്ണുകളെയും കാതുകളെയും മൂക്കുകളെയും ഹൃദയങ്ങളെയും നമ്മുടെ ശരീരത്തിലേക്ക് നാം കിടന്നുറങ്ങുമ്പോൾ പോലും രാത്രി കഴിച്ച ഭക്ഷണങ്ങള്, പ്രിയപ്പെട്ട നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, വെള്ളത്തിന്റെ വഴിയിൽ ഭക്ഷണത്തിനെ മെതിപ്പിച്ച് അതിനെ കാഷ്ടമാക്കി പിന്താരത്തിലൂടെ തള്ളിത്തന്നവന്റെ പേരാണ് അല്ലാഹ്. മലബന്ധം ഉണ്ടായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചു.
കൃത്യമായിട്ട് ഈ മലങ്ങൾ പുറത്തു പോകാൻ വളരെ വ്യക്തമായിട്ട് ഓൾസ് നൽകിയവന്റെ പേരാണ് അല്ലാഹു. ആലോചിച്ച് നോക്കണം, ഈ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ദഹിച്ചില്ല നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നീ ഇന്നലെ രാത്രി നിസ്കരിച്ചിട്ടുണ്ടാവൂല, നീ പടച്ചോനെ ഓർത്തിട്ടുണ്ടാവൂല, ഒരു സെക്കൻഡ് പോലും സർവശക്തനായ അല്ലാഹുവിനെ ഓർത്ത് നിന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടാകില്ല. എന്നിട്ടും നീ കിടന്നുറങ്ങുമ്പോഴും ഞാൻ കിടന്നുറങ്ങുമ്പോഴും വയറ്റിന്റെ അകത്തുനിന്ന് വല്ലാത്ത അടിപിടി കൂടലുകളാണ്. മെഷീൻ ഇങ്ങനെ വർക്ക് ചെയ്ത് നീ ഇന്നലെ രാത്രി കഴിച്ച ഇറച്ചിയും കോഴിയും മട്ടനും ചിക്കനും ഒക്കെ മെതിച്ചിട്ടതിന്റെ നിറം പോലും മാറ്റിയിട്ട് ദുർഗന്ധമാക്കിയിട്ട് നിന്റെ ശരീരത്തിൽ വേണ്ട ഗുണങ്ങൾ നരമ്പിലൂടെ കയറ്റിയിട്ട് വേണ്ടാത്തത് വിസർജനമാക്കി തള്ളിയ സർവശക്തനായ റബ്ബിന്റെ പേരാണ് അല്ലാഹ്. ഓർക്കണം, നമ്മൾ ഓർക്കണം. ഇദാ ദക്കറല്ലാഹ ഖാലിയ, ഒരാൾ ആത്മാർത്ഥമായ ഒളിഞ്ഞ ഹൃദയവുമായി അല്ലാഹ് എന്നൊരാൾ പറയുകയും അവന്റെ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും ചെയ്താൽ അവന് നാളെ അർശിന്റെ തണലുണ്ടെന്ന് ആമിനാന്റെ മുത്തുമോ വിശ്വസ്നേഹത്തിന്റെ പ്രവാഹം, ആത്മീയ ചൈതന്യത്തിന്റെ വന്യഗുരു, മാനുഷികത്തിന്റെ മഹാചാര്യർ, വേദനാദങ്ങളുടെ സ്വരതരംഗമുണർത്താൻ അല്ലാഹു നിയോഗിച്ച രാഗശില്പി, പരിശുദ്ധമായ മദീനയിലെ മലർവാടിയിലെ മണവാളനായ മുല്ലപ്പൂവിനേക്കാൾ മണമുള്ള, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള, നീലാകാശത്തിന്റെ മാറിടത്തിൽ പുഞ്ചിരിക്കുന്ന അമ്പിളി അമ്മാവനെക്കാളും പ്രശോഭിതരായ ഹബീബ് നബി മുഹമ്മദ് മുജ്തബ ഈ സദസ്സിൽ വെച്ചിട്ടൊന്ന് നമുക്ക് പറയാം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ അസ്റഫിയുടെ വാള് കേട്ടവരെ മറക്കാതെ ഒന്ന് പറയണേ. എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിൽ രണ്ട് കാലിന് സ്വാധീനമില്ലാത്തവരുണ്ട്, കൈക്ക് സ്വാധീനമില്ലാത്തവര്, നാവനിശ്ചലമായവര്, വർഷങ്ങളോളം ബെഡിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നവര്. ഈ ആരോഗ്യം നൽകിയ, ഈ അനുഭൂതി നൽകിയ റബ്ബിനെ എന്തുകൊണ്ട് നമുക്ക് വാഴ്ത്താൻ കഴിയുന്നില്ല? ഒന്ന് ആലോചിക്കുമോ മുസ്ലിമേ? അൽഹംദുലില്ലാഹ്. എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ടാണ് അല്ലാഹു അതേ ഫദ്കുറൂനി, എന്നെ നിങ്ങൾ ഓർത്താൽ അദ്കുറുക്കും, നിങ്ങളെ ഞാൻ ഓർക്കുമെന്ന് ഖുർആൻ. ഇവിടുന്ന് അള്ളാഹനെ ഓർത്തിട്ടെങ്കിൽ നാളെ റബ്ബിന് നമ്മെ ഓർമ്മയുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് നമ്മളെ മൈൻഡ് ചെയ്യില്ല. എന്റെ സഹോദരങ്ങളെ, നബി ഹുറൈറത റളിയല്ലാഹു അൻഹുമാ അന്നഹുമാ ശഹിദാ അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല ലാ യഖഅദു ഖൗമുൻ യദ്കുറൂനല്ലാഹ ഇല്ലാ ഹഫ്ഫതുഹുൽ മലായികതു وغشيتهم الرحمة ونزلت عليهم السكينة وذكرهم الله في من عنده. ഒരു സദസ്സിൽ വെച്ചിട്ട് ഒരു കൗമ, ഒരു വിഭാഗം ആളുകള് അല്ലാഹനെ ഓർക്കുന്ന ദിക്റിന്റെ സദസ്സുണ്ടല്ലോ, ഇല്ലാ ഹഫ്ഫതുഹുൽ മലായിക, മലക്കുകള് എന്റെ സഹോദരങ്ങളെ വളഞ്ഞിട്ടല്ലാതെ ഇല്ല. എന്നിട്ടോ വഗശിയത്തു, അവരെ പൊതിയുകയും ചെയ്യുന്നതാണ്. വഗശിയത്തുഹുർ റഹ്മത്തു, കരുണ കൊണ്ട് പൊതിയുന്നതാണ്. ഒരു സദസ്സിൽ വെച്ച് ദിക്ർ പറഞ്ഞാൽ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് നമ്മ പൊതിയുന്നതാണ്. വനസലത്ത് അലൈഹിമുസ് സകീന, അവരുടെ മേൽ ശാന്തത ഇറങ്ങുന്നതാ. ഉസ്താദേ, ടെൻഷൻ എന്ന് പിന്നെ പറയാൻ നിൽക്കൂല. 50 ലക്ഷത്തിന്റെ വീട് കെട്ടിയിട്ട് പറയുന്നു, വീട്ടിലിരുന്നതിന് ശേഷം വല്ലാത്ത ടെൻഷനാ, കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല ടെൻഷനാ, വണ്ടി
വണ്ടി ഓട്ടാൻ കഴിയുന്നില്ല, ടെൻഷനാ. റബ്ബിനെ ഓർക്കുന്ന സദസ്സിലിരുന്നാൽ ഇതേ ഇമാമു സലാം വീട്ടിട്ട് ഒരു 33 സുബ്ഹാനല്ലാഹ് പോലും പറയാൻ സമയമില്ലാതെ ഓടുന്നവരില്ലേ? ദുനിയാവിന് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടെന്താ, ഫ്ലാറ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടെന്താ, കോംപ്ലക്സുകൾ ഉണ്ടാക്കി വെച്ചിട്ടെന്താ? ആഖിറത്തിലേക്ക് എന്താണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്? റബ്ബിന്റെ അതേ ദിക്റുകൾ വീട്ടിൽ വേണേ. ഒരു സമയത്ത് വീട്ടിന്റെ അകത്ത് 11-ാം രാവിലെ ദിക്റ് കഴിച്ചു കൊണ്ടിരുന്നു. എന്റെ സഹോദരങ്ങളെ, മരിച്ച ഉമ്മാന്റെ പേരിൽ യാസീൻ ഓതിയിരുന്നു. ചില ഉൽപ്പത്തിഷ്ണുകള് വന്നിട്ട് അതും ഇത് വിദഗ്ധാണെന്ന് പറഞ്ഞു നിർത്തിയപ്പോ പിന്നെ വീട്ടിലേക്ക് കടന്നു വന്നതെന്താ? സീരിയലുകളും സിനിമകളും കടന്നു വന്നു. ഖുർആൻ ആളില്ല, ദിക്റ് പറയാൻ ആളില്ല. വീട്ടിലെ സമാധാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അല്ലാഹ് പറഞ്ഞില്ലേ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഊഹു ബിഹാ. എന്റെ സഹോദരങ്ങളെ, അല്ലാഹ്ക്ക് ചില നല്ല പേരുകളുണ്ട്. ആ പേരുകൊണ്ട് അല്ലാഹനെ വിളിക്കണേ, അല്ലാഹനെ വിളിക്കണേ. പഴയ കാലത്ത് മക്കളെ തൊട്ടിൽ കിടത്തിയിട്ട് പറഞ്ഞിരുന്നു, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂരി മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ പേര് കേട്ട് ഉറങ്ങിയ മക്കളുണ്ടായിരുന്നു. റബ്ബിന്റെ പേര് പറഞ്ഞ് കേട്ടിട്ട് ഉറങ്ങോ ഇന്ന്? റസൂലുള്ളാഹിന്റെ കഥ പറഞ്ഞു കൊടുത്താൽ ഉറങ്ങോ ഇന്ന്? കരയുന്ന കുട്ടിയുടെ കയ്യില് അതേ മൊബൈൽ കൊടുത്താൽ മതി. നമ്മുടെ മക്കളെ നമ്മളല്ലേ മോശമാക്കിയത്? നിങ്ങൾക്കറിയുമോ, കോഴിക്കോട് മലപ്പുറത്ത് ചെറിയ കുട്ടികൾക്ക് മാരകമായ കണ്ണിന് ക്യാൻസറാണ്. അല്ലാഹ് കാക്കട്ടെ നമ്മുടെ മക്കളെ. ഈ റേഡിയേഷൻ കണ്ണുകളിലേക്ക് അടിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സൈബർ ദുരന്തമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയൊരു ദുരന്തം. മാനവികതയുടെ പുരോഗതിക്ക് വേണ്ടി, നല്ല നല്ല സന്ദേശത്തിന് വേണ്ടി വന്ന സൈബർ യുഗം ഇന്ന് ദുരന്തത്തിന്റെ കളവുകളോ കിംവദന്തികളോ കലഹങ്ങളോ കുഴപ്പങ്ങളോ അതേ പരിഹാസങ്ങളോ ട്രോളുകളുമായിട്ട് ഇന്ന് നമ്മുടെ മൊബൈലുകളിൽ സോഷ്യൽ മീഡിയകളും നെറ്റുകളുമായി മാറുമ്പോ എന്റെ സഹോദരങ്ങളെ, അല്ലാഹനെ ഓർക്കണേ, അല്ലാഹനെ ഓർക്കണേ. 2 ആഴ്ച കഴിയുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. റസൂലിന്റെ മുഖം തെളിയുകയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഓതിക്കൊടുക്കുകയാണ്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫായിലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. നബിയെ പറഞ്ഞു പോകരുത് നബിയെ, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫായിലുൻ ദാലിക ഗദൻ, നാളെ ഞാൻ ഇന്നത് ചെയ്യുമെന്ന് പറയരുത്. ഇല്ലാ അൻ യശാ അല്ലാഹ്. വദ്കുർ റബ്ബക ഇദാ നസീത, ഓർമ്മ വന്നാൽ അല്ലാഹനെ ഓർക്കണം. നാളെ ഇന്നത് ചെയ്യുമെന്ന് പറയുമ്പോ ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ പറയല്ല നബിയേ. എന്താ 2 ആഴ്ച വൈകിയത്? 2 ആഴ്ച വൈകി എന്താ? നാളെ ജിബ്രീൽ അലൈഹിസ്സലാം വരുമെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞില്ല? ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞില്ല. നമ്മൾ പറയാറുണ്ടോ? ഇല്ലേ, നമ്മൾ പറയാറുണ്ട് ഇൻഷാ അല്ലാഹ്. നാളെ 2 മണിക്ക് കാണാം ദർലക്കട്ടയിൽ വെച്ച്, നാളെ 5 മണിക്ക് മംഗലാപുരം ടൗണിൽ വെച്ച് കാണാം. ഇല്ലേ, നിനക്ക് നാളെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മസ്ഉലിയർത്തി പറയുന്നവനെ നാളെ ഉണ്ടാകുമെന്ന് എന്ത് ഉറപ്പ് നിനക്ക്? എന്തുറപ്പാണ് നിനക്കുള്ളത്? നാളെ നീ എന്ത് ചെയ്യുമെന്ന് എന്ത് ഉറപ്പാണ് നിനക്കുള്ളത്? അതുകൊണ്ട് എന്ത് പറയുമ്പോഴും ഇൻഷാ അല്ലാഹ്. ഇത് പറഞ്ഞവർ ചില ആളോട് ഇൻഷാ അല്ലാഹ് എന്ന് ചില ആൾക്കാരാകാറില്ല. നാളെ വരും ഉസ്താദ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് 6 മാസത്തെ അവധിയില്ലേ? അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ടോ?
ഇൻഷാ അല്ലാഹ് 6 മാസത്തെ അവധി എന്ന് പറഞ്ഞാൽ എന്താ? 6 മാസത്തിന്റെ ഇടയിലായിട്ടെങ്കിൽ നീ മറന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്ന് പറയണം. ജലാലൈനിയിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കണം, തഫ്സീറുകളിലുണ്ട്. 6 മാസത്തിന്റെ ഇടയിലായിട്ടെങ്കിലും ഇൻഷാ അല്ലാഹ് എന്ന് പറയണം. അതാണ് പറഞ്ഞത്, വദ്കുർ റബ്ബക ഇദാ നസീതാ. മറന്നെങ്കിൽ ഓർമ്മ വന്നാൽ 6 മാസം, നമ്മൾ 6 മാസത്തെ അവധി ഉണ്ടല്ലോ, നമുക്ക് വലിയ വിശ്വാസം വരൂല. ഇൻഷാ അല്ലാഹ് തന്നെ പറയണം. എല്ലാം അങ്ങനെയാണ് അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ അങ്ങനെ ഒരു വളഞ്ഞ നിലക്ക് ഉണ്ടാക്കിയ. ചില ആള് പറയും വാങ്ങി കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ലൊട്ട വിടുന്നുണ്ടാവും. 100 സ്പീഡിൽ കളവ് പറയുമ്പോഴായിരിക്കും പള്ളിയിലെ മുഅദ്ദിൻ അല്ലാഹു അക്ബർ എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഞാൻ പറഞ്ഞത് സത്യല്ലേടാ, നീ പറഞ്ഞ സത്യമല്ല. പിന്നെ ആ മുഅദ്ദിൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ സത്യ, നമ്മള് നേരെ അതിനെ മാറ്റിയിട്ട് ഞാൻ പറഞ്ഞ സത്യമല്ലേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, എല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, സദസ്സിൽ വെച്ച് ഏത് സമയത്തും അല്ലാഹുവിനെ കുറിച്ചുള്ള ചിന്ത വേണം. ഇന്ന് പോയി കിടക്കുമ്പോ പറയണം അല്ലാഹനെ ഓർത്തിട്ട് കിടക്കണം. ആ കടന്ന കിടപ്പിലെങ്ങാനും നീ മരിച്ചു പോയാൽ റബ്ബിനെ ഓർത്ത് ആത്മാവിന്റെ കണത്തിൽ നിന്റെ ആത്മാവിനെ പെടുത്തും. നമ്മൾക്കിതൊക്കെ ഓർമ്മയുണ്ടോ? എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദീ യഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. ഇനിയോ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കുമോ, ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. സിഹ്ർ ബാധിക്കൂല. ഏത് വഴിയിലൂടെ നടന്നു പോയാലും മോക്ക് ഭദ്രകാളി കൂടിയിട്ടുണ്ട്, ചാമുണ്ടി കൂടിയിട്ടുണ്ട്, ഇപ്പൊ എവിടെയാ പോണ്ടത്? അവിടെ പോയിട്ട് 50 ചെലവായി, ഇവിടെ പോയിട്ട് 1 ലക്ഷം ചെലവായി. ഇതൊരു ആത്മാർത്ഥമായിട്ട് രാവിലെയും വൈകുന്നേരവും പുണ്യ റസൂൽ പഠിപ്പിച്ച ദിക്റാണ്. ഗുളിക കഴിക്കാൻ മറന്നിട്ടുണ്ടാവില്ല. ഷുഗറിന്റെ ഗുളിക, പ്രഷറിന്റെ ഗുളിക, അല്ലാഹ് മറന്നുപോയി എന്തെയും തല കറങ്ങി പോകുമല്ലോ. ഈ പേടിയൊക്കെ നമുക്കില്ലേ? എന്തേ രാവിലെയും വൈകുന്നേരവും പുണ്യ റസൂൽ പഠിപ്പിച്ച ദിക്റാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. രാവിലെ വൈകുന്നേരം അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പറയോ, ഒരു പേടിയും പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട. നിനക്കത് മതി ബലാഇൽ നിന്ന് രക്ഷപ്പെടാൻ. നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ദിക്റാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും നിനക്ക് റബ്ബിനെ ഓർക്കാതെ പോകാൻ കഴിയുമോ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എത്ര പേര് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ നിന്ന് വരുമ്പം പറഞ്ഞിട്ടുണ്ട്, എന്റെ മക്കള് പറയാറുണ്ട്, ഈ കിന്നിയിൽ നിന്ന് അഷ്റഫിയുടെ വയല് കേൾക്കുന്ന ചെറുപ്പക്കാരാ, വയല് കേൾക്കുന്ന ഉപ്പമാരെ, വയല് കേൾക്കുന്ന ഉമ്മമാരെ, ഒന്ന് പറയുമോ, ഒന്ന് പറയുമോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പറയുമോ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് അതിന്റെ അർത്ഥം? ബാങ്ക് കേൾക്കുമ്പോൾ പറയണ്ടേ എന്ന് പറയുമ്പോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പടച്ചോനെ, ഞാൻ ഒന്നിനും കൊള്ളൂല, ഒന്നിനും കൊള്ളൂല, നീ തന്ന ശക്തിയല്ലാതെ ഇല്ല റബ്ബേ, നിന്റെ ശക്തിയാണുള്ളത്. ഖുലിഖൽ ഇൻസാനു ദഈഫാ, മനുഷ്യൻ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു. എന്തുണ്ട് നമ്മള് 5 മിനിറ്റ് അഷ്റഫി മിണ്ടാതെ വായടച്ചാൽ അഷ്റഫിയുടെ വായിൽ നിന്ന് വരുന്നത്, ഈ വയല് കേൾക്കുന്നവരുടെ വായിൽ നിന്ന് വരുന്നത് സുഗന്ധമല്ലടാ, സുഗന്ധമല്ല, ദുർഗന്ധമാണ് വരുന്നത്, ദുർഗന്ധമാണ്.
ഒന്ന് കണ്ണടച്ചാൽ കണ്ണിലൂടെ വരുന്നത് മാലിന്യമാണ്. നിന്റെ മുഖത്തെങ്ങാനും ഒരു വര വരച്ചെന്നിരിക്കട്ടെ, ആ വരച്ച വരയുണ്ടല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വരയിൽ വ്രണങ്ങളായാൽ അവിടെ പോയിരിക്കുന്നത് ഈച്ചകളാണ്, പിന്നെ വരുന്നത് ദുർഗന്ധങ്ങളാണ്. ഒരിക്കലും ചന്ദന തൈലങ്ങൾ കടന്നു വരുന്നില്ല. എന്തുണ്ട് മനുഷ്യ, എന്തുണ്ട്? ഒരു വ്രണം വന്നാൽ നിന്റെ അടുക്കലേക്ക് വരുന്ന അതിഥികൾ ഈച്ചകളാണ്, നിന്റെ അടുക്കലേക്ക് വരുന്ന അതിഥികൾ പുഴുക്കളാണ്. ഒന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എപ്പോഴും അല്ലാഹനെ ഓർക്കുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ ഹുവസ് സമീഉൽ അലീം. വീട്ടിന്ന് പോകുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, പടച്ചോനെ എല്ലാം നിന്നിൽ ഏൽപ്പിച്ചു, ഞാൻ ഇനി എങ്ങനെ തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ട 4 വയസ്സുള്ള പൊന്നുമോളുടെ ഉളങ്കകളിൽ ചുംബനം നൽകിയിട്ടാണ് ഞാൻ എന്റെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഞാൻ കച്ചവടം ചെയ്യാൻ പോകുന്നത്. അല്ലാഹ് ഞാൻ തിരിച്ചു വരുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. പറയണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സ്കൂളിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾ ഉമ്മയുടെ കൈ പിടിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഉമ്മയുടെ കൈ ചുംബിക്കുമ്പോ സ്നേഹത്തോടെ മകളുടെ നെറ്റിയിൽ ചുംബനം അർപ്പിക്കുന്ന ഉമ്മ നിന്റെ പൊന്നുമോളോട് പറഞ്ഞു കൊടുക്കണം, അവൾ രാവിലെ പോയാൽ വൈകുന്നേരം തിരിച്ചു വരൂ. അവൾ സ്കൂളിലേക്കാണ് പോകുന്നത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ ഒരാള് പറഞ്ഞു കഴിഞ്ഞാൽ തനഹാൻഹു ശൈത്താൻ, അവനിൽ നിന്ന് ശൈത്താൻ അകന്നു പോകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഓരോ ഉമ്മമാര് വൈകുന്നേരം വരെ മനസ്സിന് സമാധാനമില്ല. വാർത്ത വെച്ചപ്പോൾ കേൾക്കുന്നത് 18കാരി സ്കൂളിൽ പോയ, കോളേജ് പോയ, ഡിഗ്രിക്കാരി SSLC-ക്കാരി ഒളിച്ചോടി, രാവിലെ വീട്ടിൽ നിന്ന് മത്തയും ധരിച്ച് ഉമ്മയോട് സലാം പറഞ്ഞു പോയ 9ാം ക്ലാസ്സുകാരിയെ കാണാനില്ല. വെണ്ടേക്കാക്ഷരത്തിൽ ടെലിവിഷനിൽ വരുമ്പോ നെഞ്ചു പിടക്കുന്ന ഉമ്മ ഇങ്ങനെ ചിന്തിക്കുകയാ, എന്റെ പോയ മകനും മകളും അല്ലാഹുവേ തിരിച്ചു വരുമോ? അവര് തിരിച്ചു വരുമ്പോഴാണ് ഉമ്മന്റെ കണ്ണ് തെളിയുന്നത്. അതുകൊണ്ട് മക്കൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുത്താൽ, ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുത്താൽ ഒരാൾക്കും മക്കളെ പിഴപ്പിക്കാൻ പറ്റില്ല. ഒരു പെണ്ണും തന്റെ തലയിലെ തട്ടം വലിച്ചെറിയില്ല. ഒരു പെണ്ണോ നിസ്കരിച്ച തന്റെ മുഖത്ത് എന്റെ സഹോദരങ്ങളെ പൊട്ടിധരിക്കില്ല. ഖുർആൻ കയ്യിലെടുത്ത, പരിശുദ്ധമായ ഖുർആൻ എടുത്ത ആ കൈ കൊണ്ട് അല്ലാഹു പൊരുത്തപ്പെടാത്ത ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് മക്കളെ ഈ ദിക്ർ പഠിപ്പിക്കണേ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു 7 ദിക്ർ പറഞ്ഞു തരികയാ. കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബിനെ ഓർക്കാത്ത എന്ത് ജീവിതം, അല്ലാഹനെ ഓർക്കാതെ എന്ത് ജീവിതം. എല്ലാം ചിന്തിക്കുമ്പോഴും നിന്റെ ഈമാൻ പുതുക്കുകയാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്, ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ പുതുക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈമാനിനെ റിഫ്രഷ് ചെയ്യുക. വണ്ടി എല്ലാം റിഫ്രഷും സർവീസും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നു. എത്ര മൈലേജ്, എത്ര വർഷമായി, അതെ സർവീസ് ചെയ്യാനായോ, എന്തൊരു കണ്ടീഷൻ. പക്ഷേ വാരിയല്ലു കൊണ്ട് മൂടപ്പെട്ട നിന്റെ ഹൃദയത്തെ അല്ലാഹുവിനെ കൊണ്ട് റിഫ്രഷ് ചെയ്യുക. ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കുക. എങ്ങനെയാണ് ഈമാനിനെ പുതുക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഈമാനിനെ പുതുക്കണം. റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വേണം. ഇതൊക്കെ ഇല്ലാതിരിക്കുമ്പോഴാണ് തമസ്സിന്റെ കട്ടി കമ്പളം കൊണ്ട് മൂടപ്പെട്ട എന്റെ ഹൃദയമായിട്ട് ആ ഹൃദയത്തിലേക്ക് പിശാചുക്കൾ കടന്നു വരുന്നത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ആരെങ്കിലും 7 കലിമത്തുകൾ മനഃപാഠമാക്കിയാൽ
ശരീഫുൻ ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ അവൻ മാന്യനാണ്. വശരീഫുൻ ഇൻദ മലായികതിഹി, റബ്ബിന്റെ മലക്കിന്റെ അടുത്തും മാന്യനാണ്. വഗഫറല്ലാഹു ദുനൂബഹു, അവന്റെ ദോഷത്തെ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. 7 കാര്യങ്ങൾ ചെയ്താൽ, 7 കാര്യങ്ങൾ ചെയ്താൽ നീ എപ്പോഴും മാന്യന്മാരെ കൂട്ടത്തിൽ പെടും. ഏതാണെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറയാ, വുളൂ ചെയ്യുമ്പോ ബിസ്മി പറയാനുണ്ട്. ഓർമ്മയുണ്ട്? എന്ത് ഓർമ്മ? ഒന്ന് കൈ കഴുകിയിട്ട് മുഖങ്ങൾ ചടപട വുളൂ എടുത്ത് പോന്നല്ലാതെ അവിടെ കള്ളാൻ ഓർക്കാൻ എവിടെയാ സമയമുള്ളത്? ആലോചിക്കണം. കുല്ലു അംരിൻ ദീബാലിൻ ലൻ യുബ്ദഅ ബിസ്മില്ലാഹ്, ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൂട്ടിയിട്ടില്ലെങ്കിൽ ഫഹുവ അബ്തർ, അവൻ ഗുണമറ്റവനാണ്, അവൻ ഫ്യൂച്ചർ നഷ്ടപ്പെട്ടവനാണ്. ശഫീഉനാ റസൂലുള്ളാഹി, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി പറഞ്ഞാൽ അതിൽ ബർക്കത്തുണ്ടാവും. വീട്ടിൽ കുറ്റിയടിക്കുമ്പോ ബിസ്മി പറയാ, വീട്ടിൽ കയറുമ്പോ ബിസ്മി പറയാ, അല്ലേ? അള്ളാഹ് ഓർത്തിട്ട് വീട്ടിൽ കയറാൻ പാടുള്ളൂ. എന്നാ വീട്ടിൽ കുഴപ്പമുണ്ടാവില്ല. ഒരു ഭദ്രകാളി ഉണ്ടായാലും ചാമണ്ണി ഉണ്ടാവില്ല. അവിടെയൊക്കെ നല്ല റാഹത്ത് കിട്ടും. ഉണ്ടാവില്ല. ഇങ്ങനെ ഇരട്ട കയറി പോലി ബാത്റൂം പോകുന്ന മാതിരിയാ വീട്ടിൽ കയറി ആകരുത്. പോലും വിരളുമാകാതെ വീട്ടിലേക്ക് കയറുമ്പോ അല്ലാഹ് ഓർക്കണം സഹോദരങ്ങളെ. ഏത് നല്ല കാര്യം ചെയ്യുമ്പോ ബിസ്മി പറയാ. രണ്ടാമത്തത് അൽഹംദുലില്ലാഹ്, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹ് ഇടക്കിടക്കൊക്കെ പറയണം. അൽഹംദുലില്ലാഹ്. ക്യാൻസർ രോഗിയെ കണ്ടാ പറയണം. ഓന്റെ മുമ്പെന്നല്ല, ഓന്റെ മുമ്പെന്ന് പറയാൻ വേദനിപ്പിക്കുന്ന വിഷയം. ഓനെ ഇല്ലാത്ത സമയത്ത് പഠിച്ചോനെ എന്നെ ഈ രോഗം നീ കാത്തിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാഹ്. നല്ല മഴ പെയ്തു, അൽഹംദുലില്ലാഹ്. നമ്മൾ എവിടെ അൽഹംദുലില്ലാഹ് പറയാ? എവിടെയാണ് അൽഹംദുലില്ലാഹ് പറയാ? സ്വന്തം മകന് നല്ല ജോലി കിട്ടിയാൽ അൽഹംദുലില്ലാഹ്, അപ്പുറത്തെ വീട്ടുകാരന് നല്ല ജോലി കിട്ടിയാൽ അൽഹംദുലില്ലാഹ് പറയോ? ഓടി വന്നിട്ട് പറയുന്നു അയൽവാസിന്റെ അടുത്ത് വന്ന് എനിക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് നന്നായിട്ട് പറയോ? ഇല്ല, മനസ്സ് ശരിയില്ല. ഈ മനസ്സ് ശരിയുണ്ടെങ്കിലേ ഈ ദിക്റുകളൊക്കെ മുളക്കുള്ളൂ. അൽഹംദുലില്ലാഹ് പറയണം. ഫിത്നയും ഗീബത്തും അസൂയും പാരയായിട്ട് ജീവിച്ചാൽ എങ്ങനെ ദാക്കിറാകാൻ? അൽഹംദുലില്ലാഹ് പറയണം. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. ഈ ഒരു ആയത്ത് ഇറങ്ങുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ, ഈ ആയത്ത് ഇറങ്ങുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ 7000 മലക്കുകൾ ഉണ്ടായിരുന്നു. 7000 മലക്കുകൾ. അൽഹംദുലില്ലാഹ്. എന്തൊരു രസാണ് അൽഹംദുലില്ലാഹ് പറയാ, ഇല്ലേ? ആരെങ്കിലും ചോദിച്ചു, സുഖന്യാജാറ് സുഖം തന്നെയോ? കുറെ കാലയല്ലേ കണ്ടിട്ട്, സുഖന്യോ? എന്ത് പറയും? അൽഹംദുലില്ലാഹ് പറയോ? പറയൂല. പറയുന്ന എന്ത് സുഖോസ്താദേ, എന്ത് സുഖം. എങ്ങനെ പറയാൻ മനസ്സനുവദിച്ചു? നന്ദി കേടല്ലേ? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ നന്ദി കെട്ടവനാണ്. എങ്ങനെ തോന്നി നിനക്ക് പറയാൻ? എങ്ങനെ തോന്നി? എന്ത് സുഖോസ്താദ്, എന്ത് സുഖം. 10, 60, 70 വർഷക്കാലം റബ്ബിന്റെ ദുനിയാവിൽ ജീവിച്ച്, അവന്റെ വെള്ളം കുടിച്ച്, അവന്റെ വായു ശ്വസിച്ച്, അവന്റെ എല്ലാ അനുഗ്രഹങ്ങളും അനുഭൂതികളും ജീവിതത്തിൽ ധന്യമാക്കിയിട്ട് ഇപ്പൊ കുറച്ച് നടക്കാൻ കഴിയുന്നില്ല, വേണ്ട പോലെ തിന്നാൻ കഴിയുന്നില്ല, ഓടാൻ കഴിയുന്നില്ല. എന്ത് സുഖം. മറന്നില്ലേ? പാലം കടക്കുമ്പോൾ നാരായണ, പാലം കടന്നാലുടൻ കോരായണ, അല്ലേ? കവി പറഞ്ഞതുപോലെ കിട്ടുമ്പോ മാത്രം അള്ളാഹിനോട് സ്നേഹം. അങ്ങനെ ആകരുത്. കിട്ടുമ്പോ മാത്രം നന്ദി ചെയ്യരുത്. എല്ലാ സമയത്തും നന്ദി ചെയ്യാൻ കഴിയണം. അന്നേരം നീ ചിന്തിക്കേണ്ടത്, എനിക്കൊരു യൗവനം ഉണ്ടായിരുന്നു, ആ യൗവനത്തിൽ എന്നെ നന്നായി ഭക്ഷിപ്പിച്ച അല്ലാഹ്, ആ യൗവനത്തിൽ എന്ത് തുടിക്കുന്ന, എന്ത് ത്രസിപ്പുള്ള ഒരു യുഗത്തിലാണ് ഞാൻ ജീവിച്ചത്, എന്തൊരു ചൈതന്യം. അപ്പൊ ഒരിക്കലും പറയരുത് എന്ത് സുഖോസ്താദ് എന്ന് പറയും. പിന്നെന്ത് പറയണം? അൽഹംദുലില്ലാഹ് എന്ന് പറയണം. അൽഹംദുലില്ലാഹ് എന്ന് പറയണം. ഞാൻ നിർത്തിയാണ് പ്രിയപ്പെട്ടവരെ. അൽഹംദുലില്ലാഹ് എന്ന് പറയണം. എന്നിട്ട് പറയാം, ഉസ്താദ് ഇങ്ങനെയൊക്കെ സുഖമുണ്ട്, നടു ഒന്നുന്നില്ല, കാല് ഒന്നുമില്ല. എന്തെല്ലാരും പോയ ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല ഖൈർ ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാഹ് പറയണം. അൽഹംദുലില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. മൂന്നാമത്
എന്ത് തെറ്റ് ചെയ്താലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം പെട്ടെന്ന് പറയണം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ 4 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അൽ അലിയിൽ അലീം. എന്തെങ്കിലും വെറുക്കപ്പെടുന്ന ഒരു സംഭവം നിന്റെ മുമ്പിൽ കണ്ട ഉടനെ നീ പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 1 ബിസ്മി ശിക്കണിക്കോ, 2 അൽഹംദുലില്ലാഹ്, 3 അസ്തഗ്ഫിറുല്ലാഹ്, 4 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 5 ഇൻഷാ അല്ലാഹ്. 5 പറയുക ഇൻഷാ ഓക്കെ എന്ന് പറയുന്ന ഓൾ കറക്റ്റൊക്കെ മാറ്റി വെച്ച് ഒരു മുസ്ലിമിനോടാണെങ്കിൽ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ചിലപ്പോ അങ്ങനെയൊക്കെ പറയേണ്ടി അത് വേറെ വിഷയം. ഇൻഷാ അല്ലാഹ് എത്രയായി 5 ആയി അല്ലേ? എന്റെ കൂടെ ഉണ്ടോ? ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇൻഷാ അല്ലാഹ്. 5-മത്തത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എപ്പോഴാ പറയണ്ടേ? എപ്പോഴാ പറയണ്ടേ? പറഞ്ഞു ഞാനൊന്നും ചെയ്യൂല. മരിച്ചപ്പോ മാത്രല്ല, ആക്സിഡന്റ് കെട്ടാൻ പറയണം. ഒരാൾ ആക്സിഡന്റ് ആയി മരിച്ചോ ചോദിക്കരുത്. എന്ത് മുസീബത്ത് വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കറണ്ട് പോയാൽ പോലും പറയണം എന്താണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ? കറണ്ട് വന്നാ പറയണം അൽഹംദുലില്ലാഹ്. നമ്മളെ പെണ്ണുങ്ങളൊക്കെ വിചാരിക്കും ഇനി മുതൽ കറണ്ട് പോയാൽ ഉസ്താദ് പഠിപ്പിച്ച ദിക്റുണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറഞ്ഞു. ഒരു പ്രാവശ്യം ഒറ്റൊരു പ്രാവശ്യം. രണ്ടാമത് കറണ്ട് പോയ ഞങ്ങളൊക്കെ നാട്ടിൽ പറയല് ചായന്റെ കറണ്ട്, ഒടുക്കത്തെ കറണ്ട്, അവസാനത്തെ കറണ്ട് വരാതെ പെട്ടെന്ന് പെണ്ണുങ്ങൾക്ക് പ്രഷർ കൂടും. 10 ഓട്ടം പോയാലും പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എത്രയായി? 6 ആയി. 7-മത്തത് ഏതാണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ പ്രഭാഷണത്തിന്റെ അവസാനം ഞാൻ പറയട്ടെ, സദാസമയം നീ ഒരു ദാക്കിറാകുമോ? അല്ലാഹുവെ ഓർക്കുമോ? കണ്ടില്ലേ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ 3 സഹാബാക്കൾ വരികയാ. 3 സഹാബാക്കൾ വന്നിട്ട് ചോദിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്റ്റോറി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ അങ്ങ് കണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്താ? ആയിഷ ബീവിയോട് ചോദിക്കുകയാ, എന്തത്ഭുതമാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ കണ്ടത്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല പറഞ്ഞത് കുല്ലു അംറുഹു അജീബ്. അല്ലാഹുവിന്റെ റസൂലിന്റെ എല്ലാ കാര്യവും അത്ഭുതം തന്നെയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ എല്ലാ കാര്യവും അത്ഭുതമാ. എന്നാലും സഹാബാക്കൾ പറയാ, എന്നാലും ഉണ്ടാകുമല്ലോ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ ഉണ്ടാകുമല്ലോ. ആ സമയത്ത് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല പറയാണ്, അതാനി ഫീ ലൈലതി, എന്റെ രാത്രിയിൽ എന്റെ അടുക്കൽ അല്ലാഹുവിന്റെ റസൂൽ വന്നു. എന്റെ രാത്രിയിൽ എന്റെ അടുക്കൽ അല്ലാഹുവിന്റെ റസൂൽ വന്നു. ഫദഖല മഈ ഫീ ഫിറാശി, എന്നിട്ട് എന്റെ കൂടെ എന്റെ പിരിപ്പിലേക്ക് പ്രവേശിക്കുകയാ. എന്റെ പിരിപ്പിലേക്ക് പ്രവേശിക്കുകയാ.
എന്റെ തൊലിയും അല്ലാഹുവിന്റെ റസൂലിന്റെ തൊലിയും ഒട്ടിച്ചേരുന്നത് വരെ റസൂൽ എന്റെ അടുക്കൽ വന്നിട്ട് കിടക്കുകയാ. എന്റെ വിരിപ്പിൽ എന്റെ കൂടെ കിടക്കുകയാ. എന്റെ രാത്രിയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ തൊലിയും എന്റെ തൊലിയോ തമ്മിലോടി ചേരുന്നത് വരെ അടുപ്പിച്ച് കിടക്കുകയാ. എന്നിട്ടോ ആയിഷ ബീബി റളിയല്ലാഹു തആല പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ആയിഷ ബീബിയോട് പറയാണ്, എന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് സമ്മതം തരുമോ? കടന്നപ്പോൾ അല്ലാഹുവിനെ ഓർമ്മ വരികയാ. എന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് സമ്മതം തരുമോ? ആ സമയത്ത് ആയിഷ ബീബി പറയുകയാ, വല്ലാഹി ഇന്നി ലഉഹിബ്ബു ഖുർബക വലുഹിബ്ബു ഹവാക. പ്രവാചകരായ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്, എന്റെ കൂടെ കിടക്കുന്നതും ഇഷ്ടമാ. അല്ലാഹുവിന്റെ റസൂലിന്റെ ചോയ്സ് അനുസരിച്ച് ചെയ്യാ. ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സമല്ല, എന്റെ കൂടെ കിടക്കുന്നതിനും തടസ്സമല്ല. അല്ലാഹുവിന്റെ റസൂൽ എഴുന്നേൽക്കുകയോ തോൽപാത്രത്തിന്റെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് വുളൂ ചെയ്യുകയാണ്. സുമ്മ ഖാമ, പ്രവാചകർ നിന്ന് നിസ്കരിക്കുകയാ. ബക്കാ, കരയുകയാണ്. സീരിയല് കണ്ടിട്ട് കരഞ്ഞിട്ട് പരിചയമുള്ള പെണ്ണ്, ഉപ്പ മരിച്ചതിന്റെ പേരില്, അമ്മ മരിച്ചതിന്റെ പേരില്, മക്കൾക്ക് രോഗം വന്നതിന്റെ പേരില് കരഞ്ഞിട്ട് പരിചയമല്ലാതെ എന്നെ സൃഷ്ടിച്ച റബ്ബിനോട് ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടോ? പാതിരാക്കിഴനേറ്റ് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? കബറിനോർത്തിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? ഹിസാബിനോർത്തിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? സിറാത്തിനെ ഓർത്തിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? അല്ലാഹുവിന്റെ അദാബിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഞാൻ മരിക്കുന്നത്? സ്വർഗമാണോ എനിക്ക്? നരകമാണോ എനിക്ക്? അല്ലാഹുവിന്റെ ദുനിയാവിൽ വരേണ്ടത് വന്നു, പടച്ചവന്റെ ദുനിയാവിൽ വരേണ്ടത് വന്നു. എന്റെ അവസ്ഥ എന്താ? എന്റെ അവസ്ഥ എന്താ? എന്റെ അവസ്ഥ എന്താ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, റമളാനിനെ മാത്രം കാത്തു നിൽക്കല്ലേ, റമളാനിന്റെ 27-ന് മാത്രം കാത്തു നിൽക്കല്ലേ പൊന്നുമോനെ. ഈ 24 hours ഒരു മിനിറ്റെങ്കിലും അല്ലാഹുവിനെ ഓർക്കാനുള്ള കൽബ് നമുക്കില്ലെങ്കിൽ, ചിന്തയില്ലെങ്കിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്കാണ് നമ്മൾ വീഴുന്നത്. പുണ്യ റസൂൽ എഴുന്നേറ്റ് കരയുകയാ. കണ്ണുനീര് മടിത്തട്ടിലെത്തുന്നത് വരെ അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുനീര് മടിത്തട്ടിലെത്തി വീഴുകയാ. പിന്നെ വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ വലത് കവിളിന്റെ താഴെ കൈവെക്കുകയാണ്. കണ്ണുനീര് ഭൂമിയിലെത്തി വീഴുകയാ. പുണ്യ റസൂലിന്റെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീർ ഭൂമിയിലേക്ക് വീഴുകയാണ്. അത് ഞാൻ കണ്ടു. സുബഹിന്റെ ബാങ്കിന് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയാണ്, എന്തിനാണ് നബിയേ കരയുന്നത്? എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? ബിലാലിന്റെ റസൂൽ കരയുന്നത് സഹിക്കാൻ പറ്റൂല. അല്ലാഹുവിന്റെ റസൂലിന് പനിയെന്ന് കേട്ടപ്പോ തലയിൽ 2 കൈയും വെച്ച് പൊട്ടിക്കരഞ്ഞ ബിലാലാണ്. ഉമയ്യത്തിന്റെ ചാട്ടവാറേറ്റുകൊണ്ട് മക്കയുടെ മണലാരത്തിനോട് പുളഞ്ഞപ്പോൾ കരയാത്ത ബിലാൽ ഹബീബിന്റെ പനിയെന്ന് കേട്ടപ്പോ
ലൈതനീ ലം തലിദ്നി ഉമ്മീ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ ബിലാല അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയാ, ഈ കിന്നിയില് വാള് കേൾക്കുന്ന ചെറുപ്പക്കാരാ, വാള് കേൾക്കുന്ന ഉമ്മമാർ, വാള് കേൾക്കുന്ന ഉപ്പമാര്, അഷ്റഫ് ഇന്ന് പോവോ? ഇനി നമ്മളെപ്പോഴാ കണ്ടുമുട്ടുന്നതെന്നറിയില്ല. നമ്മൾ കണ്ടുമുട്ടിയാലും ഇല്ലെങ്കിലോ ഒരു നാൾ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് പോകേണ്ടവരാ, മരണത്തെ കണ്ടുമുട്ടേണ്ടവരാ. ആഖിറത്തിലേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചത്? കരയുന്ന പ്രവാചകരോട്, കരയുന്ന പ്രവാചകരോട്, മുത്തുനബിയോട്, നമ്മുടെ ചങ്കിലെ ചോരയോട് ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ആമിനാന്റെ മുത്തുമോൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ സഹോദരങ്ങളെ, ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. എന്തിന് കരയുന്നു നബിയേ? എന്തിന് കരയുന്നു? അങ്ങയുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു പൊരുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. എന്തിന് കരയുന്നു? ഒന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കുമോ? ഒന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കുമോ? എന്തിനാണ് ആമിനാന്റെ മുത്തുമോൻ കരഞ്ഞത്? എന്തിനാണ് ഹബീബ് കരഞ്ഞത്? നമുക്ക് വേണ്ടി ചുണ്ട് കൊടുത്ത പ്രവാചകര്, നമുക്ക് വേണ്ടി പല്ല് കൊടുത്ത പ്രവാചകര്, നമുക്ക് വേണ്ടി പൊട്ടിണി കിടന്ന പ്രവാചകര് എന്തിനാ കരഞ്ഞതെന്നറിയോ പ്രിയപ്പെട്ടവര്? എന്തിനാ കരഞ്ഞതെന്നറിയോ? യാ ബിലാൽ അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ളൊരു അടിമയായി തീരണ്ട ബിലാൽ, അല്ലാഹുവിന് നന്ദിയുള്ളൊരു അടിമയാകണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹുവിനെ ഒരു ദിവസം ഒരല്പമെങ്കിലും സൃഷ്ടിച്ച റബ്ബിനെ ഓർക്കാൻ 24 മണിക്കൂറിൽ നിന്ന് ഒരു 20 മിനിറ്റ് പടച്ചവനെ നിസ്കരിക്കാൻ, അല്ലാഹുവിനെ ഓർത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ധന്യമാക്കാൻ എല്ലാരും ഒന്ന് മുസാഫത്ത് ചെയ്യണേ എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, സലാമത്ത് നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ദാകിരീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. അർഹമുർ റഹ്മാനായ അല്ലാഹ്, യാ അല്ലാഹ്, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങളെ മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സത്യവാന്മാരിൽ പെടുത്തണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങളെ നീ സ്വർഗ്ഗം നിർബന്ധമാക്കി തരണേ ഞങ്ങൾക്ക് അല്ലാഹ്. ഞങ്ങൾക്ക് സ്വർഗ്ഗം നിർബന്ധമാക്കി തരണേ അല്ലാഹ്. നരകം നിഷിദ്ധമാക്കി തരണേ അല്ലാഹ്. സ്വർഗ്ഗത്തിന്റെ മൂലയിൽ ഒരു ഇഞ്ച് സ്ഥലമെങ്കിലും എന്തെന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്, അനുഗ്രഹിക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്. റഹ്മർ റഹ്മാനായ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട് അല്ലാഹ്. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. കഷ്ടപ്പാടുകൾ തീർത്തു തരണേ അല്ലാഹ്. ഞങ്ങളെ ഐക്യത്തിലാക്കണേ അല്ലാഹ്, സ്നേഹത്തിലാക്കണേ അല്ലാഹ്. മരിക്കുമ്പോ സ്വർഗം കണ്ടു പുഞ്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضلك.
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഉണ്ടായിരുന്നു. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.